हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। हरे कृष्णा माता जी। माताजी। हरे कृष्ण माता जी। हरे कृष्ण माताजी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरो दीनदारुणं परमानन्दमाधवं श्रीचैतन्यमीश्वरम्। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ഇന്ന് കുന്തി സ്തുതിയിലെ അവസാന ഭാഗം കാണുകയാണ്. എല്ലാവർക്കും ഹരെ ഏകാദശി ആശംസകൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഇപ്പം ചൊല്ലിയ കമ്പ്യൂട്ടർ സൗണ്ട് ഏത് ശ്ലോകാണെന്ന് പറയാമോ? അത് നമ്മളെ കുന്തി സ്തുതിയാണ് ചൊല്ലിയത് മാതാജി. എന്തോ നമ്മളിപ്പോ എടുക്കുന്ന കുന്തി സ്തുതി അതാണോ ചൊല്ലിയത്? നമ്മൾ എടുക്കാനുള്ള നോക്കിട്ട് കണ്ടില്ല അതിനകത്ത്. എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടല്ലേ? 18 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയതല്ലേ? ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 36 വരെ എടുത്തു. ഇനി 37 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് എടുക്കുന്നത്. കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ. കുന്തിദേവി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. കുന്തിദേവി കുറെ ഉപമകൾ, എന്തുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്, അതിന് പലരും പല കാര്യങ്ങൾ പറയുന്നു. ചിലർ പറയുന്നു എന്താണ്, രാജാക്കന്മാരെ അവരുടെ കീർത്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്, സ്വന്തം ഭക്തന്റെ കീർത്തി വർദ്ധിപ്പിക്കാൻ. പിന്നെ പറയുന്നു യദുക്കൾക്ക് സന്തോഷം കൊടുക്കാൻ, കാരണം യദുവംശനായിട്ടാണ് അദ്ദേഹം പിറന്നത്. പിന്നെ പറയുന്നു 33-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം കുന്തിദേവി പറയുന്ന എന്താണ്, വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അങ്ങ് പുത്രനായിട്ട് അവതരിച്ചു, അജനായിട്ട് പോലും അങ്ങ് പുത്രനായിട്ട് അവതരിക്കുന്നു. പിന്നെ എല്ലാ ആളുകൾക്കും നല്ലത് കൊടുക്കാനായിട്ട്, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായിട്ട്, ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കാനും ദേവന്മാർക്ക് നന്മ കൊടുക്കാനും അങ്ങ് അവതരിച്ചു എന്ന് പറയുന്നു. പിന്നെ നമ്മൾ കണ്ടു 34-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്, കുന്തിദേവി ബ്രഹ്മാവ് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അങ്ങ് ഭൂമിദേവിയിൽ നിറച്ചും അസുരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാനായിട്ട് ബ്രഹ്മാവിന്റെ പ്രാർത്ഥന പ്രകാരം അങ്ങ് അവതരിച്ചതാണ് എന്ന് പറയുന്നു. 35-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ശരിക്കും ഭക്തി എല്ലാവർക്കും കൊടുക്കാനായിട്ട്, അതാണ് ശരിക്കുമുള്ള റീസൺ, അതാണെന്നാണ്
എന്ന് ആചാര്യന്മാര് പറയുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ആത്മാക്കളും അവിദ്യയാൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ആ അവിദ്യ മാറ്റി അവർക്കെല്ലാം മുക്തി കിട്ടണം എന്നുണ്ടെങ്കിൽ ഭക്തിയോഗയിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്തിയുത സേവന മാർഗമായ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അങ്ങനെ നവവിധ ഭക്തിയിലൂടെ ഭഗവാനെ ആരാധന ചെയ്ത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭക്തിയെ പുനരുജ്ജീവിപ്പിച്ച് തിരിച്ച് ഭഗവത് പാദത്തിലേക്ക് എത്തിച്ചേരാൻ, ഭഗവാന്റെ അടുത്ത് തിരിച്ച് നമ്മളുടെ വീടായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ അവതരിച്ച്. അപ്പോൾ നമുക്ക് എപ്പോഴും ഭഗവാനെ സ്മരിക്കാം, ഭഗവാന്റെ ലീലകൾ സ്മരിക്കാം. ലീലകൾ നമുക്ക് എന്ത് ചെയ്യാം? അത് കേൾക്കാം. ഭഗവത് ഭക്തന്മാര് പറയുന്ന ഭഗവാന്റെ ലീലകളെല്ലാം നമുക്ക് ശ്രവണം ചെയ്യാം. ശൃണ്വന്തി ഗായന്തി, നമുക്കത് പാടാം. എപ്പോഴും ഭഗവാന്റെ എല്ലാ ലീലകളും, ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഭാവങ്ങളും എല്ലാം നമുക്ക് എപ്പോഴും ഓർക്കാനായിട്ട്, അങ്ങനെ ഭഗവാന്റെ ഓരോ കാര്യങ്ങളും ഏത് സമയവും 24 മണിക്കൂറും ഭഗവാനെ ചിന്തിക്കാനായിട്ട് ഉള്ള അവസരം തരാൻ വേണ്ടിയാണ് ഭഗവാൻ ശരിക്കും ഇവിടെ അവതരിച്ചത്. അങ്ങനെ നമുക്ക് ഭക്തി ചെയ്യാനായിട്ട് അവസരം കിട്ടുന്നു. ഭഗവാന്റെ ഭക്തന്മാരും നിരന്തരം ഭഗവാനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് നമ്മള് 1-ാം സ്കന്ധം 8-ാമത്തെ അധ്യായത്തിലെ 37-ാമത്തെ ശ്ലോകം. അപ്യദ്യനസ്ത്വം സ്വകൃതേ ഹിത പ്രഭോ ജിഹാസസി സ്വൽ സുഹൃദോനുജീവിത യേഷാം ന ചാന്യാത് ഭവതഃ പാദാംബുജാത് പാരായണം രാജസുയോജിതാം ഹസാം. അപ്യദ്യനസ്ത്വം സ്വകൃതേ ഹിത പ്രഭോ ജിഹാസസി സ്വൽ സുഹൃദോനുജീവിന യേഷാം ന ചാന്യത് ഭവതഃ പാദാംബുജാത് പാരായണം രാജസുയോജിതാം ഹസാം. അല്ലയോ ഭഗവാനെ, അങ്ങ് സ്വന്തം കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞു. എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്ന ഈ സാഹചര്യത്തിൽ അങ്ങയുടെ ദയയെ മാത്രമാണ് ഞങ്ങൾ ആശ്രയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അങ്ങല്ലാതെ വേറെ ആരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. ഞങ്ങളുടെ ഏകാശ്രയവും ഏകാവലംബവുമായ അങ്ങ് ഇന്ന് ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. അപ്പൊ ഇവിടെ ഇനി നമ്മുടെ കുന്തിദേവിയുടെ ഭാവം പ്രകടിപ്പിക്കുകയാണ്. കുന്തിദേവി ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്താണ്? തന്നെ വിട്ടു പോവുകയാണോ? കുന്തിദേവിയുടെ ഹൃദയം മൊത്തവും ആ നൊമ്പരമാണ്. ഭഗവാൻ പോവണ്ട, എന്റെ കൂടെ ഇവിടെ നിന്നാ മതി എന്നുള്ള ആ ഭാവത്തിൽ നിന്നാണ് കുന്തിദേവിയുടെ ഈ പ്രാർത്ഥനകൾ വന്നത്. അപ്പൊ ഇവിടെ കുന്തിദേവി അത് പ്രകടിപ്പിക്കുകയാണ്, തന്റെ ഭഗവാനോടുള്ള ഭക്തി. ഓ കൃഷ്ണ, അങ്ങിപ്പോ ഞങ്ങളെ വിട്ടു പോവുകയാണോ? എന്റെ മക്കൾക്ക് ഈ രാജ്യത്തിനുമെല്ലാം അനുഗ്രഹം കിട്ടിയത് അങ്ങുള്ളത് കൊണ്ട് മാത്രമാണ്. എത്ര ശത്രുക്കൾ വന്നപ്പോഴും അവരിൽ നിന്നെല്ലാം സംരക്ഷണം കൊടുത്തത് അങ്ങാണ്. ഇപ്പൊ അങ്ങ് പോവുകയാണോ? ഞങ്ങളുടെ എല്ലാ വിജയത്തിനും ഉള്ള ഉത്തരവാദി അത് അങ്ങ് മാത്രമാണ്. അങ്ങിൽ പൂർണ്ണമായി ശരണം പ്രാപിച്ചു. അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും അനുഗ്രഹം കിട്ടത്. അല്ലാതെ എന്റെ മക്കൾക്ക് ഒന്നും ലഭിക്കുകയില്ല അങ്ങില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാം മംഗളകരമായി നിൽക്കുന്നതും അങ്ങയുടെ അങ്ങ് ഇവിടെ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തവും ശൂന്യമായി പോകും എന്നുള്ള ഭാവത്തില് കുന്തിദേവി പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് പോവുകയാണോ? ഇപ്പോ ശത്രുക്കളൊന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലേ. കാരണം ഇപ്പോ ശത്രുക്കളായ രാജാക്കന്മാര് മരിച്ചെങ്കിലും അവരുടെ മക്കളും കൊച്ചുമക്കളും എല്ലാരും ഇപ്പൊ ശത്രുഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ആ ശത്രുക്കളിൽ നിന്ന് എന്റെ മക്കളെ രക്ഷിക്കാനായിട്ട് ഇനി ആരാണുള്ളത്? അങ്ങല്ലാതെ മറ്റാരും ആശ്രയമില്ല. അങ്ങല്ലാതെ വേറെ ആരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. ഞങ്ങളുടെ ഒരേ ഒരു ആശ്രയം അത് അങ്ങ് മാത്രമാണ്. അങ്ങപ്പോ ഇപ്പൊ ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ? കുന്തിദേവി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇവിടെ പ്രഭുപാദ തന്റെ വിവർത്തനത്തില് ഭാവാർത്ഥത്തില് വളരെ വ്യക്തമായിട്ട് ഇപ്പൊ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണ്? ഞാൻ ഒരാളുടെ സംരക്ഷണത്തിലാണ്, ഞാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്.
ആ ആളുടെ കാരുണ്യം ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തുള്ളവർക്കുള്ള ആ ഭാവം എന്താണ്? അവർക്കത് അതൊക്കെ ഒരു നാണക്കേടാണ്. എല്ലാവർക്കും ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നു, ഞാൻ ആരെയും ആശ്രയിച്ചല്ല ജീവിക്കുന്നത്, എനിക്ക് ആരുടെയും സഹായത്തിന്റെ ആവശ്യം വന്നിട്ടില്ല, ഞാൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അതിൽ അഭിമാനം കാണുന്നതാണ് ഭൗതിക ലോകത്തുള്ള ആൾക്കാർ, അല്ലെ? കാരണം ഭൗതിക ലോകത്തുള്ളവർ എപ്പോഴും ആരെയും ആശ്രയിക്കാതെ ജീവിക്കുന്നതാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നു. എന്തുകൊണ്ട് ആ ചിന്ത വരാൻ കാരണം? കാരണം ഈ ലോകത്ത് വന്നത് തന്നെ അതുകൊണ്ടാണ്. ഭഗവാന്റെ അടുത്ത് നിന്നപ്പോ എനിക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കണം, ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കാൻ വയ്യ എന്ന തോന്നൽ കൊണ്ടാണ് നമ്മൾ ഈ ലോകത്ത് വന്നത്, ഈ ഭൗതിക ലോകത്ത്. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നു. ശരി, നീ ഒറ്റയ്ക്ക് ജീവിച്ചോളൂ. ശരിക്കും ഭഗവാൻ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വരാൻ, പക്ഷെ നമ്മൾ നിർബന്ധിച്ച് ഇവിടെ വരേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ശരി, നീ അത് ആസ്വദിച്ചോളൂ. ആ സ്വാതന്ത്ര്യം ഭഗവാൻ തന്നു. അതുകൊണ്ടാണ് ഈ ലോകത്തുള്ള ആൾക്കാര് വളരെ നിർഭാഗ്യവാന്മാരാണ്. അവരെന്താ ചിന്തിക്കുന്നത്? എനിക്ക് ആരുടെയും സംരക്ഷണം വേണ്ട, ദൈവത്തിന്റെ പോലും സംരക്ഷണം വേണ്ട, എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് അഹങ്കരിച്ച് ജീവിക്കുകയാണ്. പക്ഷെ ഭക്തർ അങ്ങനല്ല. അതീന്ദ്രിയമായിട്ടുള്ള ബന്ധം, ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ല. ഭക്തൻ എപ്പോഴും എന്താണ്? ഭഗവാനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്, ഭഗവാനെ ആശ്രയിക്കുന്നതിലാണ്. അതാണ് ഏറ്റവും ഭഗവാന്റെ ആ സംരക്ഷണം കിട്ടുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവരെത്ര എത്ര ഭാഗ്യവാന്മാരാണ്. അവരൊത്തിരി ഏറ്റവും ഉയർന്ന ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തികളാണ് ഭഗവാൻ നേരിട്ട് സംരക്ഷണം കൊടുക്കുന്നത്. അപ്പൊ ഈ ലോകത്തുള്ളവരെന്താ ചിന്തിക്കുന്നത്? എനിക്കെല്ലാം ആരുടെയും സംരക്ഷണം ഇല്ലാതെ സ്വന്തമായിട്ട് കഴിയാൻ സാധിക്കും എന്ന് ചിന്തിച്ച് പല പല കണ്ടുപിടുത്തങ്ങളും ഒരുപാട് വിപുലീകരിച്ച് ജീവിക്കുകയാണ്. പക്ഷെ പ്രകൃതിയുടെ നിയമപ്രകാരം ഇതിനെല്ലാം ഒരു അന്ത്യമുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകത്തുള്ള എല്ലാത്തിനും തുടക്കമുണ്ട്, അവസാനമുണ്ട്. രാവണന്റെ കാര്യം എന്താണ്? രാവണൻ മറ്റ് സ്വർഗലോകത്തിലേക്ക് പോകാനായിട്ട് സ്റ്റെയർ കേസ് ഉണ്ടാക്കി, പക്ഷെ ഉണ്ടാക്കാൻ ശ്രമിച്ചു, എന്നിട്ട് നടന്നില്ല. അതുപോലെ തന്നെയാണ് ഈ ലോകത്തുള്ള ആൾക്കാരും ലോകങ്ങളിൽ മറ്റു പ്ലാനറ്റിലേക്ക് പോകാനായിട്ടുള്ള തത്രപ്പാടിൽ ഓരോന്നും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോയി അപ്പൊ അതൊക്കെ വലിയ അച്ചീവ്മെന്റ് ആയിട്ട് നമ്മൾ കാണുന്നു. ഈ ഭൗതിക ലോകത്തുള്ളവരുടെ പ്രശ്നം ഇതാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നു. പക്ഷെ ഒരു ജീവിതം പരിപൂർണമാകുന്നത് എപ്പോഴാണ്? ഭഗവാന് സ്വയം സമർപ്പിച്ച് ജീവിക്കുമ്പോൾ. നമ്മുടെ എല്ലാം ഭഗവാന് അങ്ങല്ലാതെ വേറെ ആരും എനിക്ക് ആശ്രയമില്ല, എനിക്കൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നാ തോന്നൽ വരണം. അതാണ് ഏറ്റവും ഉയർന്ന സ്ഥിതി. പാണ്ഡവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർ യോദ്ധാക്കന്മാരാണ്, നല്ല കഴിവുള്ളവരാണ്. എന്നിട്ടും കുന്തിദേവി എന്താണ് ഇവിടെ പറയുന്നത്? അവരെല്ലാം ഇപ്പോ നിൽക്കുന്നത് തന്നെ അങ്ങുള്ളത് കൊണ്ട് മാത്രമാണ്. എല്ലാ സമയവും അങ്ങയുടെ സംരക്ഷണം ഉള്ളത് കൊണ്ടാണ് പാണ്ഡവർക്ക് വിജയം വന്നതും ഈ ഐശ്വര്യം വന്നതും. അങ്ങില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ശൂന്യമാണ്. അപ്പൊ പാണ്ഡവരുടെ ആ സ്വഭാവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവര് സംരക്ഷണത്തിന് ഭഗവാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചുമ്മാ ഇരിക്കുന്നുണ്ടോ? ചില ആൾക്കാരുണ്ട്, എല്ലാം ഭഗവാന്റെ കയ്യിലല്ലേ, അപ്പൊ നമ്മൾ ചുമ്മാ അങ്ങ് ഇരുന്നാ മതി. അങ്ങനെയല്ലല്ലോ. നമ്മൾ എന്താണ് പറയുന്നത്? ഇപ്പൊ ദാമോദര ലീലയിൽ തന്നെ കുന്തിദേവി നമ്മുടെ യശോദാമ്മ ഭഗവാനെ കെട്ടുമ്പോ ആ പാശത്തിന് 2 അങ്കുലം 2 വിരലിന്റെ നീളക്കുറവുണ്ടെന്ന് പറയുന്നു. എന്താണ് ആ 2 വിരൽ ഉദ്ദേശിക്കുന്നത്? ഹരേ കൃഷ്ണ. പരിശ്രമവും ആ ഒന്ന് നമ്മൾ പരിശ്രമിക്കണം, പിന്നെ രണ്ടാമത്തത് ഭഗവാന്റെ കൃപ, ഭഗവാന്റെ കാരുണ്യം. അപ്പൊ അതാണ് പാണ്ഡവന്മാര് അവര് പരിശ്രമിക്കുന്നുണ്ട്, അവരുടെ എല്ലാ കഴിവും അവർ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ അവരെന്താ എല്ലാം ഭഗവാനിൽ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ വേണ്ടത്. അപ്പൊ ആ ഭഗവാന്റെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം കിട്ടും അതുകൊണ്ട് ചുമ്മാ ഇരിക്കാനൊന്നല്ല. നമ്മളാൽ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നമ്മുടെ ജീവിതത്തിൽ തന്നെ ആണെങ്കിൽ നമുക്ക് ഏത് ഉത്തരവാദിത്വവും നമ്മൾ നല്ല കഠിനമായി അധ്വാനിച്ച് നമുക്ക് മാക്സിമം പറ്റുന്ന പോലെ നമ്മൾ ശ്രമിക്കുക. ബാക്കിയെല്ലാം ഭഗവാന് വിട്ടുകൊടുക്കാം.
അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് മാത്രമേ പറ്റൂ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം അത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ ഉള്ളൂ. ബാക്കി ഭഗവാന്റെ കാരുണ്യം. ആ രീതിയിൽ വേണം നമ്മൾ എല്ലാ കാര്യങ്ങളെയും നേരിടാൻ. ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ മാറിയിരിക്കുകയല്ല ചെയ്യുന്നത്. അത് പാണ്ഡവരുടെ ആ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരെത്രമാത്രം ഭഗവാന്റെ സംരക്ഷണത്തിലാണ്, എത്രമാത്രം ഭഗവാനെ ആശ്രയിച്ചാണ് ജീവിച്ചിരിക്കുന്നത്. കാരണം അവർക്കറിയാം ഭഗവാനും ജീവജാലങ്ങളും തമ്മിലുള്ള ആ ബന്ധം. ജീവരെ സ്വരൂപായി കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസന്മാരാണ് തങ്ങളെന്ന് മനസ്സിലാക്കി ആ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തില് അനാഥ എന്ന വാക്ക് പറയുന്നില്ലേ? സനാഥ, അനാഥ. അവിടം തൊട്ടൊന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ ശാന്തി മാതാജി. ജീവിതത്തിന്റെ പരിപൂർണത ഭൗതിക ലോകത്തെ മിഥ്യയായ സ്വാതന്ത്ര്യത്തിന് പകരം ഭഗവത്ഗീതത്തെ ആശ്രയിക്കുകയാണ്. ഭഗവാനിൽ നിന്നുള്ള വേർതിരിവിനായി പരിശ്രമിക്കുന്നവർ അനാഥർ എന്നറിയപ്പെടുന്നു. അതേസമയം ഭഗവത്ഗീതത്തെ പരിപൂർണമായി ആശ്രയിക്കുന്നവർ സനാഥർ അഥവാ സംരക്ഷകരുള്ളവർ എന്നറിയപ്പെടുന്നു. ആകയാൽ നാം സനാഥരായിരിക്കുവാൻ യത്നിക്കണം. അങ്ങനെയാകുന്ന പക്ഷം അഭികാമ്യമല്ലാത്ത ഭൗതിക അസ്തിത്വത്തിൽ നിന്നും നാം സദാ സംരക്ഷിക്കപ്പെടുന്നു. ഭൗതിക പ്രകൃതിയുടെ ആ വശ്യശക്തിയാൽ ജീവിതത്തിന്റെ ഭൗതികാവസ്ഥയാണ് അത്യന്തം അഭികാമ്യമല്ലാത്ത ഉത്കണ്ഠയ്ക്ക് നിദാനമെന്ന് നാം വിസ്മരിക്കുന്നു. നിരവധി ജന്മങ്ങൾക്കു ശേഷം ഭാഗ്യവാനായ ഒരാൾ വാസുദേവനാണ് സർവ്വതും എന്ന പരമാർത്ഥം മനസ്സിലാക്കുകയും അദ്ദേഹത്തെ പരിപൂർണമായി അഭയം പ്രാപിക്കുകയാണ് ജീവിത വിജയം നേടാനുള്ള ഉത്തമ മാർഗമെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീത 7:19 നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ പാണ്ഡവകുലത്തിലെ എല്ലാവരും മഹാത്മാക്കളായിരുന്നു. ഈ മഹാത്മാക്കളിൽ മൂത്തവൻ മഹാരാജാവ് യുധിഷ്ഠിരനും മാതാവ് കുന്തി ദേവിയുമായിരുന്നു. ആകയാൽ ഭഗവത്ഗീതയും മറ്റു പുരാണങ്ങളും, വിശേഷിച്ച് ഭാഗവത പുരാണം, പാണ്ഡവ മഹാത്മാക്കളുടെ ചരിത്രവുമായി അനിവാര്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനുമായുള്ള വിയോഗം ജലത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ട മത്സ്യത്തെ പോലെയാകുന്നു. ആകയാൽ ശ്രീമതി കുന്തി ദേവിക്ക് അത്തരം വിയോഗം അശനിപാതം പോലെ അനുഭവപ്പെടുന്നു. മാത്രവുമല്ല, കുന്തി ദേവിയുടെ മുഴുവൻ പ്രാർത്ഥനയും ഭഗവാനെ അവരോടൊപ്പം വസിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നതിന് യത്നിക്കുകയുമാകുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം ശത്രു രാജാക്കന്മാരൊക്കെ വധിക്കപ്പെട്ടുവെങ്കിലും അവരുടെ പുത്രരും പൗത്രരും പാണ്ഡവരോട് ഏറ്റുമുട്ടുന്നതിനു ഉണ്ടായിരുന്നു. ശത്രുതാവസ്ഥയിലേക്ക് പാണ്ഡവർ മാത്രമല്ല തള്ളപ്പെട്ടത്, നാമും സദാ അത്തരം അവസ്ഥയിലാണ്. ജീവിക്കാനുള്ള ഉചിത മാർഗം ഭഗവത് കൃപയെ പരിപൂർണമായി ആശ്രയിക്കുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ വിഷമതകളും അധകരിക്കുകയുമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. അടുത്ത ശ്ലോകവും ഇതേപോലെ കുന്തിദേവി ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ടാണ് ഈ കാണുന്ന എല്ലാ ഐശ്വര്യങ്ങളും ഈ പേരും പ്രശസ്തിയും എല്ലാം ഉള്ളത്. അങ്ങയുടെ അങ്ങില്ലെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല എന്ന് ഉള്ളത് വീണ്ടും അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേവയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാ ഭവതോ ദർശനം യർഹി ഋഷികാണാമി വേഷിതു. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരു പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ചേതനാത്മാവിന്റെ മരണാനന്തരം വിസ്മരിക്കപ്പെട്ടതുപോലെ അങ്ങ് ഞങ്ങളെ സംരക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സർവ പ്രശസ്തിയും പ്രവർത്തനങ്ങളും പാണ്ഡവരുടെയും യദുകുലത്തിന്റെയും പ്രതാപകാലം കഴിയുന്നതോടെ തൽക്ഷണം അവസാനിക്കും.
അപ്പൊ ഇവിടെ എല്ലാം നമ്മളെ ശരീരം മരിക്കുമ്പോ പേരും പ്രശസ്തിയും എല്ലാം തീർന്നു. എല്ലാരും കുറെ കഴിയുമ്പോ എല്ലാം മറന്നു പോകും അല്ലെ? അതുപോലെ ഞങ്ങളെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇതൊന്നും ഇവിടെ കാണില്ല. ഈ സർവ പ്രശസ്തിയും പ്രവർത്തനങ്ങളും പാണ്ഡവരുടെയും യദുകുലത്തിന്റെയും എല്ലാ പ്രതാപകാലവും അവരുടെ ഇത് തീരുമ്പോ എല്ലാം അവിടെ അവസാനിക്കുകയാണ്. അങ്ങയുടെ സംരക്ഷണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല. അപ്പൊ കുന്തി ദേവിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, പാണ്ഡവർ ഇന്ന് നിലനിൽക്കുന്നത് തന്നെ കൃഷ്ണനുള്ളത് കൊണ്ട് മാത്രമാണ്. പാണ്ഡവർക്കുള്ള പേരും പ്രശസ്തിയും കൂടാതെ യുധിഷ്ഠിരൻ രാജ്യം നല്ല രീതിയിൽ ഭരിക്കുന്നതും എല്ലാം ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. പക്ഷെ ഭഗവാന്റെ ഈ സംരക്ഷണം അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശം ഇല്ല എന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ ഗൈഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇതെല്ലാം വെറും ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള രീതിയിലാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളുണ്ട്, അവബോധമില്ലാത്ത ഇന്ദ്രിയങ്ങളെ പോലെയാണ് എന്ന് പ്രഭുപാദർ ഇവിടെ പർപ്പോട്ടിൽ പറയുന്നു. നമ്മൾ ഒരിക്കലും നമ്മളുടെ ശക്തിയിലോ നമ്മളുടെ പ്രശസ്തിയിലോ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അഹങ്കരിക്കാൻ പാടില്ല. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ഇതൊന്നും നമുക്ക് കിട്ടില്ല. നമുക്ക് എന്തെങ്കിലും കഴിവുകളുണ്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പേരും പ്രശസ്തിയും ഒക്കെ ഇന്ന് സമൂഹത്തിൽ നിന്ന് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ഇതൊന്നും ഈ ലോകമൊന്നും ചലിക്കുക പോലുമില്ല. സർവചരാചരങ്ങളും ഭഗവാനെ സംരക്ഷണത്തിലാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാം നടക്കുന്നത്. അപ്പോ എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ സംരക്ഷണത്തിനായിട്ട് ഭഗവാനെ ആശ്രയിക്കുക. നമുക്ക് വേറെ ആശ്രയമില്ല. സാധാരണ കുട്ടികൾ ആരെ ആശ്രയിക്കുന്നത്? എന്റെ മാതാപിതാക്കളെയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും അവസാനം ഏറ്റവും ഉയർന്നതായിട്ട് മറ്റാരുമില്ല. നമ്മളെ ഫുൾ ടൈം എപ്പോഴും സംരക്ഷിക്കാനായിട്ട് നമ്മളെ മാതാപിതാക്കൾക്ക് സാധിക്കില്ല. ആർക്കേ സാധിക്കൂ? ഭഗവാന് മാത്രമേ സാധിക്കൂ. അപ്പൊ നമ്മൾ എല്ലാവരും ആശ്രയിക്കേണ്ട, ഈ ജീവജാലങ്ങളെല്ലാം ആശ്രയിക്കേണ്ട ഒരേ ഒരു വ്യക്തി അത് ഭഗവാനെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. പാണ്ഡവരുടെ നിലനിൽപ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിമിത്തം മാത്രമാണെന്ന് കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായ മഹാനായ യുധിഷ്ഠിര രാജാവിനാൽ നയിക്കപ്പെടുന്ന പാണ്ഡവർ പേരിലും പ്രശസ്തിനും സുസ്ഥാപിതരാണ്. മാത്രവുമല്ല യദുക്കൾ ഉറ്റ മിത്രങ്ങളുമാകുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ നയിക്കപ്പെടുന്നില്ലെങ്കിൽ അവരൊക്കെ അസത്തുക്കളാകുന്നു. ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ചേതനയാൽ നയിക്കപ്പെടാതെ വരുമ്പോൾ എത്രത്തോളം ഉപയോഗശൂന്യമാകുന്നുവോ അത്രത്തോളം അസത്തുക്കളാകുന്നു അവയെല്ലാം. അന്തസ്, പ്രതാപം, പ്രശസ്തി എന്നിവ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതിയാൽ നയിക്കപ്പെടണം. ജീവാത്മാക്കൾ സദാ പരാശ്രിതരാണ്. മാത്രവുമല്ല പരമമായ ആശ്രയകേന്ദ്രം സ്വയം ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. ആകയാൽ നാം നമ്മുടെ ഭൗതിക വിജ്ഞാന വികസനത്തിന്റെ സഹായത്താൽ പ്രതിരോധിക്കാൻ ഉതകുന്ന എല്ലാവിധ ഭൗതിക വിഭവങ്ങളും കണ്ടുപിടിക്കുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ മാർഗനിർദ്ദേശം നൽകപ്പെടാത്ത പക്ഷം പ്രവർത്തന ഘടകങ്ങൾ എത്ര തന്നെ ബലവത്തും തീഷ്ണവുമാണെങ്കിൽ തന്നെയും എല്ലാവിധ കണ്ടുപിടുത്തങ്ങളും അവകാശമാം വിധം പരാജയപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്കിനി 39ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നേയം ശോഭിഷ്യതേ തത്ര യദേദാനിം ഗദാധരാ ത്വത്പദൈരംഗിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈ. അല്ലയോ ഗദാധര, ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ അങ്ങയുടെ പാദമുദ്രണത്താൽ മനോഹരമായി ദൃശ്യമാകുന്നു. എപ്പോൾ അങ്ങ് ഇവിടം ഉപേക്ഷിച്ചു യാത്രയാകുന്നുവോ അപ്പോൾ അവ മനോഹരങ്ങൾ അല്ലാതായിത്തീരുന്നു. ഇപ്പോ ഞങ്ങളുടെ രാജ്യം മനോഹരമായി കാണുന്നത് എന്തുകൊണ്ടാണ്? അങ്ങയുടെ പാദമുദ്ര പതിഞ്ഞതുകൊണ്ടാണ്. അങ്ങ് ഇവിടെ നിന്ന് ഉപേക്ഷിച്ചു പോയാൽ ഇതെല്ലാം മനോഹരമല്ലാതെ ആയിത്തീരും എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ കാൽപാദം ഭഗവാന്റെ കാലില് കുറെ
മാർക്കുകളുണ്ട്. ഒരു കൊടിയുടേത്, ആനയുടേത്, ഒരു കുട, താമര, ചക്രം, ഇതെല്ലാം ഭഗവാന്റെ കാൽപാദത്തിലുള്ള സിമ്പിൾസ് ആണ്. അപ്പൊ ഭഗവാൻ കാലിങ്ങനെ പതിക്കുമ്പോ ഒരു അച്ചുപോലെ ഇതെല്ലാം അവിടെ പതിയും. ഭഗവാന്റെ കാൽപാദത്തിലുള്ള ആ സിമ്പലുകളെല്ലാം അവിടെ പതിയാണ്. അപ്പൊ ഭഗവാന്റെ കാൽപാദത്തില് ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ മാർക്കുകൾ അതെല്ലാം ഹസ്തിനപുരത്തില് പതിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഭഗവാന്റെ കാൽപാദം അവിടെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന എല്ലാ ഐശ്വര്യങ്ങളും ഹസ്തിനപുരത്ത് കാണുന്നത്. അപ്പൊ കുന്തിദേവി അത് ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ അങ്ങ് ഇവിടുന്ന് പോയി കഴിയുമ്പോ ഇവിടെ മൊത്തവും ഐശ്വര്യം അമംഗളകരമായിരിക്കും. ഐശ്വര്യങ്ങളെല്ലാം ഇല്ലാതായി പോകും. അങ്ങയുടെ കാൽപാദം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കിപ്പോ ഈ കാണുന്ന ഐശ്വര്യങ്ങളെല്ലാം ഉള്ളത്. അടുത്ത ശ്ലോകം കൂടെ കുന്തിദേവി ഇങ്ങനെ പറയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമേ ജനപദാസ്വിദ്ധ സുപകൗഷധി വിരുദ്ധ വനാദ്രീനദ്യുതന്വന്തോ ഹേദന്തേ തവ വീക്ഷിതൈ. സർവ്വനഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായി തീർന്നിരിക്കുന്നു. എന്തെന്നാൽ ഔഷധികളും ധാന്യങ്ങളും വേണ്ടുവോളം ഇവിടെയുണ്ട്. വൃക്ഷങ്ങൾ ഫലസമൃദ്ധമാണ്, നദികൾ നിറഞ്ഞൊഴുകുന്നു, പർവ്വതങ്ങൾ ധാതുസമ്പുഷ്ടമാണ്, സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. ഭഗവാനെ, അങ്ങയുടെ കരുണാകടാക്ഷമാണ് ഈ സമൃദ്ധിക്കെല്ലാം കാരണം. അപ്പൊ എല്ലാ സമൃദ്ധികളും ഓരോന്നും പറയാണ്. നഗരങ്ങൾ, ഗ്രാമങ്ങൾ എല്ലായിടവും സമൃദ്ധമായിരിക്കുന്നു. ഔഷധികളുണ്ട്, ധാന്യങ്ങളുണ്ട്, വൃക്ഷങ്ങളെല്ലാം ഫലം നിറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങൾ, നദികളെല്ലാം നിറഞ്ഞൊഴുകുന്നു, പർവ്വതങ്ങളെല്ലാം സമ്പുഷ്ടമായിട്ട് ഇരിക്കുകയാണ്, സാഗരങ്ങളെല്ലാം നിധിശേഖരങ്ങളാണ്. ഇതെല്ലാം ഉള്ളത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ നമുക്ക് നാച്ചുറൽ ആയിട്ട് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല അല്ലെ? ഈ കാണുന്ന സസ്യലതാദികളും ഔഷധങ്ങളും പർവ്വതങ്ങളിൽ നിന്ന് നമുക്ക് മിനറൽസ് കിട്ടും. പിന്നെ കടലിൽ നിന്ന് പല പല രത്നങ്ങളെല്ലാം നമുക്ക് കിട്ടും. ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു. അതെല്ലാം ആര് തന്നതാണ്? അതെല്ലാം ഭഗവാൻ തന്നതാണ്. ഭഗവാന്റെ കാരുണ്യ കടാക്ഷമാണ് ഇതെല്ലാം. അപ്പൊ ഇതിനകത്ത് പർപ്പോട്ടില് പ്രഭുപാദർ വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളുടെ ഈ സമൂഹം എങ്ങനെയാണ് ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത്. ഈ പ്രകൃതിയിൽ വലിയ വലിയ ഇൻഡസ്ട്രിയൊക്കെ കൊണ്ടുവന്നു. അപ്പൊ ഈ ഒരുപാട് ഇൻഡസ്ട്രീസ് നമ്മുടെ നാട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ അവിടെ നിരീശ്വരവാദമാണ് വളരുന്നത്. അപ്പൊ ആൾക്കാരുടെ തോന്നൽ, അവരുടെ ചിന്തയെല്ലാം അതിലോട്ട് മാറുകയാണ്. അവർക്ക് ജീവിത ലക്ഷ്യം തന്നെ മറന്ന് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതെങ്ങനെ കൂടുതൽ കൂടുതൽ ഇൻഡസ്ട്രീസ് എങ്ങനെ കൊണ്ടുവരാം? ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പ്രഭുപാദർ അത് പറയാണ്. ഇത് നമുക്ക് ജീവിക്കാനുള്ള ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ ഭഗവാൻ ഈ പ്രകൃതിയിൽ നമുക്ക് തന്നിട്ടുണ്ട്. സസ്യലതാദികൾ, ഫലങ്ങൾ തന്നിട്ടുണ്ട്, നദികൾ തന്നിട്ടുണ്ട്, ഒരുപാട് മിനറൽസ് തരുന്നുണ്ട്. കൂടാതെ പല പല അമൂല്യമായ രത്നങ്ങളെല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇതിനെല്ലാം നശിപ്പിക്കുകയാണ്. നമുക്ക് കിട്ടിയതൊന്നും പോരാ. നമുക്ക് ഒന്നിലും സംതൃപ്തി ഇല്ലാതെ വീണ്ടും വീണ്ടും ഈ പ്രകൃതിയെ തന്നെ നശിപ്പിച്ച് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ പ്രകൃതിയെ നശിപ്പിക്കാൻ ശ്രമിക്കും തോറും പ്രകൃതി അതുപോലെ നമുക്ക് തിരിച്ചടികൾ, പല പ്രകൃതി ദുരന്തങ്ങളായിട്ട് നമുക്ക് നേരിടേണ്ടി വരും. അപ്പൊ നമ്മൾ എങ്ങനെ കൂടുതൽ കൂടുതൽ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നു? എന്തിനാ നമ്മൾ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത്? നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി. നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി ഇത് ചെയ്യുമ്പോൾ അതിനുള്ള ഫലമായിട്ട് ദുരിതങ്ങളൊക്കെ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇത്രയും ധാന്യങ്ങളും ഫലങ്ങളും എല്ലാ പച്ചക്കറികളും ഇതുമെല്ലാം ഉണ്ടായിട്ടും എത്രയെത്ര അറവുശാലകളാണ്, എത്ര മൃഗങ്ങളെയാണ് നമ്മുടെ നാട്ടില് എല്ലാരും കൊല്ലുന്നത്. മനുഷ്യൻ ശരിക്കും എന്താണ്? മനുഷ്യന് മൃഗങ്ങളെ കൊന്നു തിന്നേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ധാന്യങ്ങളും പച്ചക്കറികളും എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്.
അത് കഴിച്ച് നമുക്ക് സമാധാനമായി കഴിയാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നിട്ടാണ് പോയത്. അപ്പൊ നമുക്ക് തന്നെ കൃഷി ചെയ്യാനായിട്ട് നദികൾ തന്നു. ആ നദികളിലെ വെള്ളത്തിൽ കൂടെ നമുക്ക് കൃഷി ചെയ്യാം. ഈ എല്ലാത്തിന്റെയും വിത്തുകൾ തന്നു, മണ്ണ് തന്നു, സൂര്യനുണ്ട്. ഇതെല്ലാം പോരെ നമുക്കൊന്ന് കൃഷി ചെയ്ത് ഈ ഈ ഉം, ധാന്യങ്ങളെല്ലാം വളർത്താനും കൂടാതെ പച്ചക്കറികളെല്ലാം വളർത്തി കഴിയാനും. അങ്ങനെ ഇതെല്ലാം ഉണ്ടായിട്ടും എന്താണ് മനുഷ്യൻ ചെയ്യുന്നത്? ഇതൊന്നും പോരാ, വലിയ ഇൻഡസ്ട്രികളെല്ലാം കെട്ടി വെക്കുകയാണ്. എന്നിട്ട് ആളുകള് കഴുതയെ പോലെ പണിയെടുക്കുകയാണ്. ഇപ്പൊ ആളുകളുടെ ചിന്ത എന്താണ്? കഷ്ടപ്പെട്ട് പണിയെടുത്താൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റൂ, നന്നായിട്ട് കഷ്ടപ്പെടണം. അതാണ് പ്രഭുപാദർ പറയുന്നത്. ഇങ്ങനെ കൂടുതൽ കൂടുതൽ അഡ്വാൻസ്മെന്റ് വരുമ്പോൾ, ഭൗതികമായിട്ട് ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ഭൗതികമായിട്ട് ഒരുപാട് ഉയർച്ചയൊക്കെ വരുമ്പോൾ ആൾക്കാര് വെറും ഒരു കഴുതയെ പോലെ, മാടിനെ പോലെ കിടന്ന് പണിയെടുക്കുകയാണ്. ഇങ്ങനെ പണിയെടുത്ത് ജീവിക്കാനല്ല ഈ മനുഷ്യ ശരീരം തന്നത്. മനുഷ്യ ശരീരം നിലനിൽക്കാനുള്ള എല്ലാ കാര്യങ്ങളും പ്രകൃതിയിൽ തന്നു. നമുക്ക് കഴിക്കാനായിട്ടുള്ള എല്ലാ ആഹാരങ്ങളും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കി സമയം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ സ്മരിക്കണം, ഭഗവാന്റെ ശ്രവണം, കീർത്തനം ഇവയൊക്കെ ചെയ്യണം. അതിനാണ് ഈ മനുഷ്യ ശരീരം. അല്ലാതെ ചെയ്യുന്നത് നമ്മൾ ഈ ജന്മത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ആത്മഹ, ഈ ആത്മാവിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ആത്മഹന്താവ്. നമ്മൾ ആത്മാവിനെ വധിക്കുകയാണ്. എന്താണ്? നമ്മൾ ആത്മാ സാക്ഷാത്കാരത്തിന് വേണ്ടി ഈ ജീവിതം ഉപയോഗിക്കാതെ മറ്റുള്ള ഭൗതികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾക്കും ഭൗതികമായിട്ടുള്ള ഉയർച്ചയ്ക്കും നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയുടെയും പുറകിൽ പോവുകയാണ്. അപ്പൊ കുന്തിദേവി ഇവിടെ ഈ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. നമുക്കുള്ള എല്ലാ ജീവിക്കാനുള്ള എല്ലാം കാരുണ്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ പ്രകൃതിയുടെ നിയമപ്രകാരം ജീവിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഭക്തിയുത സേവനം ചെയ്ത് ഈ ജീവിതത്തിലെ അർത്ഥവത്താക്കി, പരമസത്യത്തിലെ മനസ്സിലാക്കി നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിൽ പോകാൻ സാധിക്കും. അപ്പൊ കുന്തിദേവി ഒരു സൂചന തന്നതാണ്. ഈ കാണുന്ന ഐശ്വര്യങ്ങളെല്ലാം, ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാം, ഈ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാം സമൃദ്ധമായി ഇരിക്കുന്നതും ഔഷധങ്ങളും ധാന്യങ്ങളും എല്ലാം വേണ്ടുവോളം ഉണ്ട്. വൃക്ഷങ്ങളെല്ലാം സമൃദ്ധമായിട്ടിരിക്കുന്നു, നദികൾ ഒഴുകുന്നു, പർവ്വതങ്ങളെല്ലാം ധാതുസമ്പുഷ്ടമാണ്, സാഗരങ്ങളിൽ നിധിശേഖരമുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഇതൊക്കെ ഭഗവാന്റെ കരുണാ കടാക്ഷമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ഇതൊന്നും കാണാനുള്ള കണ്ണുകളില്ല. അവർക്ക് കാണുന്നത് വലിയ മാളുകളും വലിയ റൈഡുകളും മറ്റു രാജ്യങ്ങളിലുള്ള അഡ്വാൻസ്മെന്റും കെട്ടിപ്പൊക്കിയ വലിയ വലിയ ഫ്ലാറ്റുകളും ഇതിലൊക്കെയാണ് അവരുടെ കണ്ണ് ചിമ്മുന്നത്. ആ മായാലോകത്തിലാണ് എല്ലാവരുടെയും കണ്ണ് ചിമ്മുന്നത്. ഇതുപോലെയുള്ള ഈ പ്രകൃതിയിൽ തന്ന ഈ അത്ഭുതങ്ങളൊന്നും കാണാനുള്ള അവബോധം അവരിലില്ല. അത്രയും നിർഭാഗ്യവാന്മാരാണ് ഇന്നത്തെ ഈ ആൾക്കാർ എന്ന് നമുക്ക് പ്രഭുപാദ തന്റെ പർപ്പറ്റിലൂടെ വിശദമായി പറയുന്നു. അപ്പൊ ഇത്രയും ശ്ലോകം വരെ നമ്മുടെ കുന്തിദേവി എന്താണ് പറഞ്ഞത്? ഇപ്പൊ നമ്മൾ 37 തൊട്ട് 40 വരെയുള്ള ശ്ലോകങ്ങളില് കുന്തിദേവി, അയ്യോ കൃഷ്ണ, നീ പോവുകയാണോ? ഞങ്ങൾക്ക് ഈ കാണുന്ന ഐശ്വര്യങ്ങളും ഈ ഞങ്ങളുടെ നിലനിൽപ്പും ഈ എല്ലാ പാണ്ഡുവിന്റെ മാത്രമല്ല വൃഷ്ണി കുലത്തിലുള്ളവരും എല്ലാരും നിലനിൽക്കുന്നതും എല്ലാരും ഐശ്വര്യമായിട്ട് നിൽക്കുന്നതും ഈ കാണുന്ന ഫലഭൂഷ്ടമായിട്ട് നിൽക്കുന്ന ഈ പ്രകൃതിയും ഇതെല്ലാം അങ്ങയുടെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ്. അങ്ങ് പോയ ഇതൊന്നും ഇല്ലാതായി പോകുമല്ലോ, അങ്ങ് പോവുകയാണോ? അപ്പം കുന്തിദേവി തന്റെ മക്കളുടെ സൈഡായിട്ടുള്ള പാണ്ഡവരെ കാര്യവും പറയുന്നുണ്ട്. കൂടാതെ വൃഷ്ണി കുലത്തിലുള്ളവരെ കുറിച്ചും കുന്തിദേവി സൂചിപ്പിക്കുന്നുണ്ട്. വൃഷ്ണികുലം എന്ന് പറഞ്ഞാൽ കുന്തിദേവിയുടെ പിതാവിന്റെ സൈഡില് വരുന്നതാണ്. അപ്പം ഭഗവാൻ രണ്ട് സൈഡിലും ബന്ധമുണ്ട്. അപ്പൊ രണ്ട് രീതിയിലും അവർക്കും കരുണ കിട്ടിയതും ഞങ്ങൾക്കും എന്റെ മക്കൾക്കും കാരുണ്യം കിട്ടിയതും ഇതെല്ലാം ഭഗവാൻ ഉള്ളത് കൊണ്ടല്ലേ. ഭഗവാൻ പോവുകയാണോ എന്നുള്ള ചിന്തയാണ്. പെട്ടെന്ന് ഇനി 41 ഈ ശ്ലോകം തൊട്ട് കുന്തിദേവിയുടെ ചിന്ത മാറുകയാണ്. അയ്യോ, ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ വളരെ സ്വാർത്ഥയായിട്ടല്ലേ ചിന്തിക്കുന്നത്? ഞാൻ എന്റെ മക്കളെയും എന്റെ കുടുംബത്തിനെയും മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
എനിക്ക് ഈ കുടുംബവുമായിട്ട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. ഞാൻ എന്റെ കുടുംബത്തിനെ മാത്രം, ഞാൻ എന്ത് സ്വാർത്ഥമാണ് ഇത്, ഭൗതികമായിട്ടുള്ള ഒരു ചിന്തയല്ലേ എന്ന് കുന്തി ദേവിക്ക് ഒരു ബോധ്യം വരുന്നു. അങ്ങനെ അടുത്ത ശ്ലോകത്തില് കുന്തി ദേവിയുടെ പ്രാർത്ഥന, എന്നെ ഈ കുടുംബ ബന്ധത്തിന്റെ പാശത്തിൽ നിന്നും മുക്തയാക്കണേ എന്നാണ് അടുത്ത പ്രാർത്ഥന. അപ്പൊ അത് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തെ സ്വകേശമേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. അധ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തെ സ്വകേശു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. വിവർത്തനം. അല്ലയോ പ്രപഞ്ച സൃഷ്ടാവേ, പ്രപഞ്ചത്തിന്റെ ആത്മാവേ, അല്ലയോ പ്രപഞ്ച സ്വരൂപത്തിന്റെ വ്യക്തിസത്വമേ, എന്നെ ബന്ധുജനങ്ങളുടെയും പാണ്ഡവരുടെയും വൃഷ്ണികളുടെയും സ്നേഹബന്ധങ്ങളിൽ നിന്നും ദയവായി വേർപെടുത്തിയാലും. അപ്പൊ ഇതാണ് ഓ വിശ്വേശ, ഓ വിശ്വേശ വിശ്വാത്മൻ, പ്രപഞ്ച സൃഷ്ടാവേ, പ്രപഞ്ചത്തിന്റെ ആത്മാവേ, വിശ്വാത്മൻ, അല്ലയോ വിഷ്ണു വിശ്വമൂർത്തെ, അല്ലയോ പ്രപഞ്ച സ്വരൂപത്തിന്റെ വ്യക്തിസത്വമേ. എന്താണ് പ്രാർത്ഥിക്കുന്നത് കുന്തിദേവി? സ്നേഹപാശത്തിൽ നിന്നും മുക്തി, സ്നേഹബന്ധങ്ങളിൽ നിന്നും വേർപെടുത്തണം. അപ്പൊ എനിക്ക് എന്റെ കുടുംബം, ഇത്രയും നേരം ഞാൻ എന്റെ കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞു. എന്റെ കുടുംബത്തിന് ഇത്രയും ഐശ്വര്യം കിട്ടി, എന്റെ മക്കൾക്ക് ഇത്രയും അനുഗ്രഹം കിട്ടി, അവരെല്ലാരും ഇന്ന് വിജയശ്രീലാളിതരായി നിൽക്കുന്നു, വൃഷ്ണികുലത്തിന് നല്ലത് കിട്ടി, ഇതെല്ലാം അങ്ങ് ഉള്ളത് കൊണ്ടാണ്. അയ്യോ, അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് നഷ്ടമാവുമല്ലോ. അപ്പൊ ആ ചിന്ത എനിക്ക് സ്വാർത്ഥമായിട്ട് എന്റെ കുടുംബത്തിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ് എന്ന് കുന്തി ദേവിക്ക് ഒരു തോന്നലുണ്ടായി. അങ്ങനെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്നെ ഈ കുടുംബ പാശത്തിൽ നിന്നും മുക്തി തരണം, അതിൽ നിന്ന് ദയവായി വേർപെടുത്തിയാലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിനോട് നമുക്ക് സ്നേഹം തോന്നുന്നത് തെറ്റാണെന്നാണോ? അല്ല. കുടുംബത്തിനോട് നമുക്ക് തീർച്ചയായിട്ടും സ്നേഹബന്ധം വേണം. പക്ഷേ എന്റെ കുടുംബമാണ് എല്ലാം, ഇത് മാത്രമേ എനിക്കുള്ളൂ, ആ ചിന്തയാണ് മാറ്റേണ്ടത്. എന്റെ കുടുംബം മാത്രമേ എന്റെ ചിന്തയിലുള്ളൂ എന്നുള്ള ചിന്ത. ചിലർ പറയും എനിക്ക് വലുത് ഞാനും എന്റെ കുടുംബവും, അതിനപ്പുറം ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. അതാണ് മാറ്റേണ്ടത്. നമ്മളെ കുടുംബമുണ്ട്, അത് പക്ഷെ ശാശ്വതമല്ല. ഈ കാണുന്ന നമ്മുടെ കുടുംബവും ഒരു നാൾ നമ്മളെ വേർപെട്ടു പോകുന്നതാണ്. ശാശ്വതമായിട്ടുള്ള ബന്ധം അത് ഭഗവാനുമായിട്ടുള്ള ബന്ധം മാത്രമാണ്. കാരണം നമ്മൾ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മാവ് അടുത്ത ശരീരത്തിൽ പോയി വേറൊരു പുതിയ കുടുംബമായിരിക്കും. പഴയ കുടുംബം നമ്മൾ മറന്നു പോകും. അങ്ങനെ എത്ര കുടുംബങ്ങൾ കഴിഞ്ഞിട്ടാണ്, ചിലപ്പോൾ മൃഗങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആയിരുന്നു നമ്മൾ 84 ലക്ഷം ജീവജാലങ്ങൾ, അതിൽ നിന്നെല്ലാം എത്തി ഇവിടെ മനുഷ്യ ജന്മത്തിൽ ഇപ്പോ ഒരു കുടുംബമായിട്ട് നിൽക്കുന്നു. അപ്പൊ ഈ സമയത്ത് നമ്മൾ എന്ത് മനസ്സിലാക്കണം? കുന്തി ദേവിയുടെ ഈ പ്രാർത്ഥനയിൽ കൂടെ മനസ്സിലാക്കണം, എന്റെ കുടുംബം മാത്രമല്ല എല്ലാം, എന്റെ കുടുംബം ഭഗവാൻ തന്ന എന്റെ കടമയാണ്. അത് സ്നേഹത്തോടെ എല്ലാം നമ്മൾ ചെയ്യുന്നു, ആ കടമകളെല്ലാം ചെയ്യുന്നു. പക്ഷെ ഇതാണ് എല്ലാം എന്ന ചിന്തയാണ് നമ്മളെ ഭൗതികമായിട്ട് ബന്ധിക്കുന്നത്. ആ ഭൗതിക ബന്ധനത്തിൽ നിന്നും വേർപെടണം. അതാണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. ഈ കുടുംബ സ്നേഹബന്ധങ്ങളിൽ നിന്ന് എന്നെ ദയവായി വേർപെടുത്തിയാൽ എന്ന് പറഞ്ഞാൽ കുടുംബത്തെ സ്നേഹിക്കരുത്, കുടുംബത്തിനെ ഉപേക്ഷിക്കണം എന്നല്ല. കുടുംബത്തിനെ ഉപേക്ഷിക്കണ്ട, കുടുംബത്തിനെ സ്നേഹിക്കാതിരിക്കല്. പക്ഷെ കുടുംബമാണ് നമ്മളുടെ എല്ലാം എന്ന് ചിന്തിച്ച് ജീവിക്കുന്നതാണ്, ആ കൺസെപ്റ്റ് ആണ് മാറ്റേണ്ടത്. അത് ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കി കുടുംബത്തിലുള്ളവരെയും നമുക്ക് കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവന്ന് അവരെയും നമ്മൾ മനസ്സിലാക്കിക്കുക, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി ആ ശാശ്വത ബന്ധത്തിലേക്ക് എല്ലാരെയും കൊണ്ടുപോവുക. ഈ കാണുന്ന എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ മക്കളാണ്. അപ്പൊ ഭക്തന്മാര് അതുകൊണ്ട് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അവർ ഈ കുടുംബ ബന്ധനത്തിൽ കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നില്ല, അതില് മുങ്ങിപ്പോകുന്നില്ല. അപ്പൊ നമ്മൾ പറയും ഭക്തി ചെയ്യാൻ നേരത്ത് നമ്മുടെ കുടുംബം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഭക്തി ചെയ്യാതെ മാറി നിൽക്കുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കുടുംബത്തിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളെ ആത്മാവിനെ വധിക്കാൻ പാടില്ല. നമ്മൾ ആത്മാവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോ വ്യക്തികൾക്കും ഉള്ളതാണ്. ഓരോരുത്തരും അവരെ തന്നെ രക്ഷിക്കുക, അതായത് ആ ആത്മാവിനെ, അല്ലാതെ ഭക്തി ചെയ്യാതെ ഇരിക്കാൻ പാടില്ല. അപ്പൊ കുടുംബത്തിലുള്ളവരെയും നമുക്ക് പയ്യെ
ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. തീർച്ചയായിട്ടും ഭഗവാൻ അത് കാണുന്നുണ്ട്. നമ്മളുടെ പ്രയത്നം കാണുമ്പോൾ ഭഗവാൻ ആ ഒരു കാരുണ്യം അവരിലും ഒരു ദിവസം ചൊരിയും. അങ്ങനെ അവരും പയ്യെ ഇതിലേക്ക് ഇതിലേക്ക് വരും. കാരണം ഇതല്ലാതെ വേറെ ഒരു ലക്ഷ്യം ഇല്ല ആത്മാവിന് അത് മാത്രമേ. അല്ലെങ്കിൽ എന്താണ്, ഒരു മീനിനെ പിടിച്ച് വെള്ളത്തിൽ നിന്നെടുത്ത് കരയിലിടുന്ന അവസ്ഥയാണ്. അത് മനസ്സിലാക്കാതെ ജീവിക്കുന്നതാണ് ഭൗതികമായിട്ട് ബന്ധിക്കപ്പെട്ട ആൾക്കാർ. അപ്പൊ ഈ ഭൗതിക ബന്ധനത്തിനെല്ലാം തുടക്കമുണ്ട്, അവസാനമുണ്ട്. കുന്തി ദേവിയുടെ പറയുന്നു, എന്നെ ആ പാശത്തിൽ നിന്നും മുക്തയാക്കി തരണം എന്ന്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിച്ചോട്ടെ? വായിച്ചോളാം. ഹരേ കൃഷ്ണ. ഭഗവാനിൽ നിന്നും സ്വതാൽപര്യാർത്ഥം എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന് ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ ലജ്ജിക്കുന്നു. എന്നാൽ കുടുംബ സ്നേഹത്തിന്റെ ബന്ധത്താൽ ബന്ധനസ്ഥരാകയാൽ ചിലപ്പോഴൊക്കെ ഗൃഹസ്ഥാശ്രമികൾ ഭഗവാന്റെ ആനുകൂല്യം ആവശ്യപ്പെടുന്നതിന് നിർബന്ധിതരാകുന്നു. ഈ വസ്തുതയെക്കുറിച്ച് കുന്തി ദേവിക്ക് ബോധ്യമുള്ളതാകയാൽ തന്റെ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടും തനിക്കുള്ള സ്നേഹബന്ധത്തെ വിച്ഛേദിക്കുവാൻ അവർ ഭഗവാനോട് പ്രാർത്ഥിച്ചു. പാണ്ഡവർ കുന്തിയുടെ പുത്രന്മാരും വൃഷ്ണികൾ പിതൃ ബന്ധുക്കളുമാകുന്നു. കൃഷ്ണൻ ഇരുകുലങ്ങളോടും ഒരുപോലെ ബന്ധമുള്ളവരാകുന്നു. ഇരു കുടുംബങ്ങളും ആശ്രിത ഭഗവത് ഭക്തന്മാരാകയാൽ ഇരു കൂട്ടർക്കും കൃഷ്ണന്റെ സഹായം ആവശ്യമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പുത്രരായ പാണ്ഡവന്മാരോടൊപ്പം ഉണ്ടാവണമെന്ന് ശ്രീമതി കുന്തി ദേവി ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹം അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം കുന്തി ദേവിയുടെ പിതൃഭവനത്തിൽ നിന്നും അതേ ആനുകൂല്യം അപഹരിക്കപ്പെടുന്നു. ഈ പക്ഷഭേദങ്ങളൊക്കെ കുന്തി ദേവിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. ആകയാലാണ് കുന്തി ദേവി സ്നേഹപാശത്തെ ഛേദിക്കുവാൻ ആഗ്രഹിച്ചത്. ഒരു ശുദ്ധഭക്തൻ തന്റെ കുടുംബത്തോടുള്ള പരിമിതങ്ങളായ സ്നേഹപാശത്തെ ഛേദിക്കുകയും എല്ലാ വിസ്മൃത ആത്മാക്കൾക്കും വേണ്ടി തന്റെ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളെ വിസ്തൃതമാക്കുകയും ചെയ്യുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ പന്ഥാവ് പിന്തുടർന്ന 6 ഗോസ്വാമിമാർ ഇതിന് സവിശേഷ ദൃഷ്ടാന്തമാകുന്നു. അവരെല്ലാവരും ഉന്നത കുലജാതരും ഏറ്റവും പ്രബുദ്ധവും സംസ്കാര സമ്പന്നവുമായ കുടുംബങ്ങളിൽ ഉള്ളവരുമാകുന്നു. എന്നാൽ സാമാന്യ ജനസമൂഹത്തിന്റെ നന്മയ്ക്കായി അവർ സുഖസമ്പന്നമായ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് ഭിക്ഷാന്തേഹികളായി തീർന്നു. എല്ലാവിധ കുടുംബ സ്നേഹബന്ധങ്ങളും ഛേദിക്കുക എന്നാൽ പ്രവർത്തന മേഖല വിപുലമാക്കുക എന്നർത്ഥം. ഇപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ബ്രാഹ്മണനായോ രാജാവായോ പൊതുജന നേതാവായോ അല്ലെങ്കിൽ ഭഗവത് ഭക്തനായോ യോഗ്യത നേടാൻ സാധ്യമല്ല. ഒരു ഉത്തമ രാജാവെന്ന നിലയിൽ മാതൃകാപരമായി വർത്തിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷൻ ഇത് വ്യക്തമാക്കി തന്നു. ശ്രീരാമചന്ദ്രൻ ഒരു ഉത്തമ രാജാവിന്റെ ഗുണങ്ങൾ പ്രകടമാക്കുവാനായി തന്റെ പ്രേമഭാജനമായ പത്നിയോടുള്ള സ്നേഹപാശത്തെ ഛേദിച്ചു. ഒരു ബ്രാഹ്മണൻ, ഭക്തൻ, രാജാവ് അഥവാ ഒരു പൊതുജന നേതാവ് എന്നിവരെ പോലെയുള്ള വ്യക്തികൾ താന്താങ്ങളുടേതായ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ അത്യന്തം വിശാല മനസ്കരായിരിക്കണം. ഈ വസ്തുതയെ സംബന്ധിച്ച് ബോധവതിയാകയാലും ദുർബലയാകയാലും കുന്തി ദേവി അത്തരം കുടുംബ ബന്ധങ്ങളുടെ ബന്ധനത്തിൽ നിന്നും തന്നെ സ്വതന്ത്രയാക്കി തീർക്കാൻ പ്രാർത്ഥിച്ചു. കുടുംബ സ്നേഹ ബന്ധങ്ങളുടെ ദൃഢമായ ബന്ധനത്തെ ഛേദിക്കുവാനുള്ള ഭഗവാന്റെ സർവശക്തമായ കഴിവിനെ ആധാരമാക്കി അദ്ദേഹത്തെ വിശേഷ അല്ലെങ്കിൽ വിശ്വാത്മൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. ആകയാൽ ഭഗവാൻ ചിലപ്പോഴൊക്കെ ഒരു ദുർബലനായ ഭക്തനോടുള്ള തന്റെ പ്രത്യേക പ്രതിപത്തി മൂലം അദ്ദേഹത്തിന്റെ അനന്തശക്തിയാൽ ക്രമീകരിക്കപ്പെട്ട പരിസ്ഥിതികളുടെ സമ്മർദ്ദ നിമിത്തം കുടുംബ സ്നേഹപാശത്തെ ഭേദിക്കുന്നതായി അനുഭവവേദ്യമാകുന്നു. അപ്രകാരം പ്രവർത്തിക്കയാൽ ഭക്തൻ തന്നിൽ പൂർണ്ണമായും ആശ്രിതനായി തീരാൻ ഭഗവാൻ കാരണമാകുന്നുവെന്ന് മാത്രമല്ല, അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുവാനുള്ള ഭക്തന്റെ പാത അദ്ദേഹം സുഗമമാക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി.
ഇവിടെ അവസാനത്തെ ലൈനിൽ പറയുന്നുണ്ടല്ലോ, കുടുംബപാശത്തെ മുറിക്കാനായിട്ട് ഭഗവാന്റെ ചില ശക്തികൾ ഉപയോഗിച്ച് നമുക്ക്, അതായത് കുടുംബത്തിൽ ഒരുപാട് പ്രിയപ്പെട്ട വസ്തുക്കൾ ചിലപ്പോൾ നഷ്ടമായി പോകും, മരണം സംഭവിക്കുന്നു. അപ്പൊ അത് എന്തിനാണ് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത്? ആ കുടുംബപാശം ഛേദിച്ച് കൂടുതൽ ഭഗവാനിലേക്ക് എത്താനുള്ള പാത നമുക്ക് ക്ലിയർ ആക്കി തരിക. ഇവിടെ നമ്മൾ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കഥയുണ്ടല്ലേ, ഭഗവാനും അർജുനനും കൂടെ ഒരു ഒരു വലിയ ധനികന്റെ വീട്ടിലും പോകുന്നുണ്ട് ഭഗവാൻ. കൂടാതെ ഒരു ദരിദ്രയായിട്ടുള്ള ഒരു അമ്മയുടെ വീട്ടിലും പോകുന്നുണ്ട്. ആ ദരിദ്രയായിട്ടുള്ള അമ്മയ്ക്ക് ആകെ ആശ്രയം ഒരു പശു മാത്രമാണ്. ആ ധനികനായിട്ടുള്ള വ്യക്തിക്ക് ഭഗവാൻ ഒരുപാട് അനുഗ്രഹം കൊടുത്തു. പക്ഷെ ആ രണ്ടുപേരും ഭഗവാന് സേവനം ചെയ്തു. പക്ഷെ ആ അമ്മയ്ക്ക് ഭഗവാൻ കൊടുത്ത സേവനം എന്തായിരുന്നു? ആർക്കെല്ലാം അറിയാം? പശുവിനെ കൂടി കൊന്നു കളഞ്ഞ്. പശു പാല് കൊടുത്തപ്പോ പാല് കൊടുത്തപ്പോ ആ പശു ഇവര് പോയി കഴിഞ്ഞപ്പോ ഉടനെ പശു മരിച്ചുപോയി. അതെ അതെ, ആ പശു മരിച്ചുപോയി. അപ്പൊ എല്ലാരും നമ്മൾ ചിന്തിക്കുകയോ ഇതെന്താണ് ഭഗവാൻ ഇങ്ങനെ ചെയ്തത്? കാരണം ആ അമ്മയ്ക്ക് ആകെ ആശ്രയം ആ പശു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താണ് ആ അമ്മയ്ക്ക് ഭഗവാനോടുള്ള ആ പാത ക്ലിയർ ആക്കി കൊടുത്തത്. ആ അമ്മയ്ക്ക് കൂടുതൽ ആസക്തി ആ പശുവിലായിരുന്നു. അപ്പൊ ആ പശുവിൽ കൂടുതൽ ആസക്തി ആവുമ്പോ അത് ഭൗതികമായി ബന്ധിക്കപ്പെടുകയാണ്. ആ ഒരു അവസാനത്തെ ആ ഒരു ബന്ധനം കൂടെ ഇല്ലാതാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനിലോടുള്ള ആ പാത എന്താ എളുപ്പമാക്കി തരികയാണ്. അപ്പൊ അതാണ് ഭഗവാന്റെ ചില ലീലകൾ. നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ ഭഗവാന്റെ കാരുണ്യമാണ് ഇതെല്ലാം. അത് ഭഗവാന്റെ കാരുണ്യമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഭഗവത് ഭക്തരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കണം, ശ്രവിക്കണം. എന്നാലേ ഭഗവാന്റെ ഈ വലിപ്പം എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അത് മനസ്സിലാക്കിയ വ്യക്തികളിൽ നിന്ന് കേൾക്കുമ്പോഴേ നമുക്ക് അതിന്റെ തോത് മനസ്സിലാകുകയുള്ളൂ. അപ്പൊ ഭഗവാൻ കാരുണ്യം കാണിക്കുന്നത് ചിലപ്പോ നമ്മുടെ ഈ ഭൗതികമായിട്ട് ഒരുപാട് ആസക്തിയുമായി ഇരിക്കുന്ന കാര്യങ്ങളെ ഛേദിച്ച് കളയും. എന്തിനാണ്? കാരണം നമ്മുടെ ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യം, അത് ഭഗവാന്റെ അടുത്ത് ചെല്ലുക, തിരിച്ച് നമുക്ക് ഭഗവാന്റെ ആയിട്ട് ഉള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കുക, ഭഗവാനുമായിട്ടുള്ള പ്രേമബന്ധം നമ്മളിൽ കൊണ്ടെത്തിക്കുക. അതിനാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കുന്തിദേവിയും പ്രാർത്ഥിക്കുന്നത് എന്താണ്? ആ കുടുംബ ബന്ധം എന്ന സ്നേഹബന്ധത്തിൽ നിന്ന് ദയവായി എന്നെ വേർപെടുത്തിയാൽ. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വയിമേനന്യ വിഷയാ മതിർമധുപതേ സകൃത് രതിമുദ്വഹ ദാദദ്ധാ ഗംഗേ വൗഖമുദന്വതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ മധുസൂദന, യാതൊരു വിഘ്നവും കൂടാതെ നിത്യമായി ഗംഗാനദി സാഗരത്തിൽ നിപതിക്കുന്നത് പോലെ എന്റെ മനസ്സ് മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ അങ്ങയിൽ തന്നെ സദാ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തി എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. അപ്പം വേറെ അചഞ്ചലമായിട്ട് നമ്മുടെ മനസ്സ്, നമുക്കറിയാം മനസ്സിന്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ നാമം ജപിക്കുമ്പോഴൊക്കെ ഈ മനസ്സ് എങ്ങോട്ട് പോകുമെന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ ഈ മനസ്സ് വേറെ ഒന്നോട്ടും പോകാതെ ഭഗവാനിൽ തന്നെ വ്യതിചലിക്കാതെ ഭഗവാനിൽ തന്നെ സദാ ഉറച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് തരണമേ. അത് ഉപമിച്ചിരിക്കുന്നത് എന്താ? ഗംഗാജലം സാഗരത്തിൽ നിബന്ധിക്കുന്നത് പോലെ. അപ്പൊ ഗംഗാജലം ഒഴുകുമ്പോ അവിടെ നൂറുകണക്കിന് കല്ലുകളും തടസ്സങ്ങളും ഒക്കെ കാണും. പക്ഷെ ഇതെല്ലാം തരണം ചെയ്ത് നദികളെല്ലാം ഒഴുകി എങ്ങോട്ട് പോവും? കടലിലേക്ക് വന്ന് പതിക്കുന്നു. അതുപോലെ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഫ്രണ്ടിൽ കാണും. പക്ഷെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്റെ മനസ്സ് വേറെ എങ്ങോട്ടും വ്യതിചലിക്കാതെ ഭഗവാനിൽ തന്നെ നമ്മുടെ ആ ഫോക്കസ്, ഇപ്പം ചില ഭൗതികമായിട്ടുള്ള മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഒക്കെ പറയും നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക, പിൻ പോയിന്റ് ഫോക്കസ് ആണ് വേണ്ടത്. അവരെ സംബന്ധിച്ച് അവരുടെ ഫോക്കസ് എന്തായിരിക്കും? എങ്ങനെ പണം ഉണ്ടാക്കാം. നമ്മളിപ്പോ യൂട്യൂബ് എടുക്കുമ്പോഴും പരസ്യമൊക്കെ എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ കോടികൾ ഉണ്ടാക്കാം എന്നുള്ള ഓരോ പരസ്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ അവരുടെ ഫോക്കസ് പണമാണ്. പക്ഷെ നമുക്ക് ഒരേ ഒരു ഫോക്കസേ ഉള്ളൂ, അത് ഭഗവാനാണ്. ആ ഭഗവാനിലുള്ള പ്രേമത്തിലെത്താൻ നമ്മളുടെ മനസ്സ് വേറെ ഒന്നിലും വ്യതിചലിക്കാതെ ഫോക്കസ് ചെയ്ത് ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കാനായിട്ട് ഉള്ള ശക്തി നൽകണമേ, അനുഗ്രഹിക്കണമേ എന്ന് കുന്തിദേവി പ്രാർത്ഥിക്കുകയാണ്.
അപ്പൊ ആ ശുദ്ധ ഭക്തിയുദ്ധ സേവനം ചെയ്യാനായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റൂ. കാരണം ഇത് ഈ ഭൗതിക ലോകം അത്രയും കഠിനമായിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക്, കാരണം എന്താണ്, നമ്മുടെ ദുർഗാദേവി ഇവിടെ നമ്മളെ ടെസ്റ്റ് ചെയ്യും എത്ര ആത്മാർത്ഥത നമുക്കുണ്ട് എന്ന്. ഇപ്പൊ ഈ തുടക്കത്തിൽ നമുക്കറിയാം, കൃഷ്ണാബോധത്തിൽ വരുന്ന ചില ആൾക്കാരൊക്കെ ആദ്യം നല്ല ഉത്സാഹത്തോടൊക്കെ നിൽക്കുന്ന കാണാം. പിന്നെ കുറെ കഴിയുമ്പോൾ അവരെ പൊടി പോലും കാണത്തില്ല, അവരെ ഈ ഏരിയയിലേ കാണത്തില്ല. കാരണം എന്താണ്, അവര് വന്ന് വേറെ ആരോ വന്ന് ചെവിയിൽ ഓതി കൊടുത്തു, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ നമ്മളെ ഒരു ട്രാപ്പിലാക്കുകയാണ്, ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇതിലൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് വേറെ ചില ആൾക്കാർ നമുക്ക് ചെവിയിൽ ഓതിത്തരും. അപ്പോഴത്തേക്കും ഓ ഇങ്ങനെയൊക്കെയാണോ, ഓ അപ്പൊ ഇതൊക്കെ എന്താ വെട്ടിപ്പാണ് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ആൾക്കാര് പല പല, അതൊക്കെ നമ്മുടെ ദുർഗാദേവി ടെസ്റ്റ് ചെയ്യുന്നത്, അവരിൽ കൂടെ പറഞ്ഞ് ടെസ്റ്റ് ചെയ്യുന്നത്. അതൊക്കെ കേട്ടിട്ട് വീണു പോകുന്നവരാണോ? അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളവര് മതി. അത്രയും പെർഫെക്റ്റ് ആയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റൂ. ഇതൊന്നും ചെവി കൊടുക്കാതെ എന്റെ ലക്ഷ്യം ഒന്ന്, അത് ഭഗവാനിലുള്ള പ്രേമത്തിലെത്തുക, ഭഗവാന്റെ ഉള്ള ഭക്തി, ആ ഉയർന്ന ഭക്തി, ശുദ്ധ ഭക്തിയിലേക്ക് ഉയരുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി എല്ലാ തടസ്സങ്ങളും, നമ്മളെ വീട്ടിൽ തന്നെ ഒരുപാട് തടസ്സങ്ങൾ കാണും, നാട്ടിലും തടസ്സങ്ങൾ കാണും, എല്ലായിടത്തുനിന്നും ഓരോ കുത്തുവാക്കുകളായിരിക്കും. നമുക്ക് എന്താ പലരും പറയും നമ്മൾ മാനസിക രോഗികളാണോ, ഇങ്ങനെയൊക്കെ പലതും കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കേട്ടിട്ടുണ്ടോ നമ്മുടെ മാതാജിമാര്? ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് സമൂഹത്തിൽ നേരിടേണ്ട ചില പ്രശ്നങ്ങൾ വരും, അല്ലേ? ഇന്നലെയും കേട്ടു. Very good. അപ്പൊ ഇതൊക്കെ മായാദേവിയുടെ ടെസ്റ്റ് ആണ്, അവരിൽ കൂടെ ഇങ്ങനെ പറയുകയാണ്. നമ്മൾ അതൊക്കെ കേട്ടിട്ട് ഇട്ടിട്ട് പോകുന്നവരാണോ? അപ്പം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ളതല്ല, മറ്റുള്ളവരെ കുറിച്ച് അവര് അവർക്ക് അറിയില്ല, അവരെല്ലാരും അജ്ഞതയിൽ മുങ്ങിക്കിടക്കുകയാണ്, അതല്ലല്ലോ. നമുക്ക് ഇത്രയും ശാസ്ത്രങ്ങൾ ഭഗവാൻ തന്നത്, നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ കൂടെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. ഇത്രയൊക്കെ ഇത് തീരത്തില്ലല്ലേ, കടലുപോലെയാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം. അപ്പൊ അതിന്റെ ഒരു തുള്ളീനെ തന്നെ എത്രയോ ആയിട്ട് മുറിച്ചാലുള്ള ഒരു അംശം നമുക്ക് കിട്ടി. അത് കിട്ടിയിട്ട് പോകുന്നവർ അവർ നിർഭാഗ്യവാർ എന്നേ പറയാൻ പറ്റൂ. അപ്പൊ നമ്മളൊക്കെ എത്ര ഭാഗ്യം ഉള്ളവരാണ്. അത് നമുക്കറിയാം, ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, ബ്രഹ്മാണ്ഡേ ഭ്രമിത്തേ പോയി ഭാഗ്യവാൻ ജി ഗുരു കൃഷ്ണ പ്രസാദേ ഭായ് ഭക്തി ലതാ ബീജ്. ഈ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്, ആ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളിൽ ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിക്കായിരിക്കും ഗുരുവിന്റെയും കൃഷ്ണന്റെയും കൃപ കൊണ്ട് ഭക്തിലത ബീജം ഉണ്ടാകുന്നത്. ആ ഭക്തിലത ബീജം ഉള്ളത് കൊണ്ടാണ് ഇന്നും ഇപ്പോ ഇത് തുടങ്ങിയിട്ട് തന്നെ ഇപ്പൊ നമുക്ക് 3 വർഷമായി. ഈ 3 വർഷവും ഒരു അചഞ്ചലമായിട്ട് ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാതെ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുന്ന എത്ര മാതാജിമാരുണ്ടല്ലേ. എനിക്കറിയാം, എല്ലാ ക്ലാസ്സിലും വരുന്ന, ഒന്നുപോലും മുടങ്ങാതെ വരുന്ന, എപ്പോഴും കയറുന്ന. അപ്പൊ അതൊക്കെ ആ ഭഗവാന്റെ കാരുണ്യം, ആ ഭക്തിലത ബീജമുള്ളത് കൊണ്ടാണ് നമുക്കിത് കേൾക്കാൻ ഇത്രയും താല്പര്യം. എത്ര തടസ്സങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊന്നും വകവയ്ക്കാതെ അത്രയും ഫോക്കസ് ചെയ്ത് നമ്മളെ മനസ്സിനെ ഭഗവാന്റെ അടുത്തോട്ട് ഉറപ്പിക്കുന്നു. അപ്പൊ അതിന് ശക്തി തരണേ എന്ന് കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? കുറച്ച് 3 പാരഗ്രാഫ് ഉണ്ട്, 3 പേരായിട്ട് വായിക്കാമോ? ആരൊക്കെയാ വായിക്കുക? ഹരേ കൃഷ്ണ. സാവിത്രി മാതാ. വായിക്കാം മാതാജി. ആദ്യത്തെ പാരഗ്രാഫ് വായിച്ചു. ഹരേ കൃഷ്ണ. എപ്പോൾ മുഴുവൻ ശ്രദ്ധയും അതീന്ദ്രിയ ഭഗവത് പ്രേമയൂത സേവനത്തിലേക്ക് തിരിയുന്നുവോ അപ്പോൾ ശുദ്ധഭക്തിയൂത സേവനത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നു. മറ്റെല്ലാ സ്നേഹബന്ധനങ്ങളെയും ഛേദിക്കുക എന്നാൽ മറ്റൊരാളോടുള്ള സ്നേഹം പോലുള്ള സുഭഗമായ ഘടകങ്ങളുടെ പൂർണ്ണമായ നിഷേധം എന്നതിനർത്ഥമില്ല. ഇത് സാധ്യമല്ല തന്നെ. ഒരു ജീവാത്മാവ്, അവൻ ആരുമായിക്കൊള്ളട്ടെ, അവന് മറ്റുള്ളവരോട് ഈ വികാരം നിശ്ചയമായി ഉണ്ടാവണം. എന്തെന്നാൽ അത് ജീവിതത്തിന്റെ ഒരു മുഖ്യ ലക്ഷണമാകുന്നു. ആഗ്രഹം, കോപം, അഭിലാഷം, പ്രേമവികാരം തുടങ്ങിയ ജീവിത ലക്ഷണങ്ങളെ ഒരിക്കലും നശിപ്പിക്കരുത്. കർമ്മത്തെ സംബന്ധിച്ചവ മാത്രമേ മാറ്റപ്പെടുത്തേണ്ടതായിട്ടുള്ളൂ.
ആഗ്രഹങ്ങളെ തിരസ്കരിക്കാതിരിക്കരുത്. എന്നാൽ ഭക്തിഗത സേവനത്തിൽ ഇന്ദ്രിയാസ്വാദനത്തിനുള്ള അഭിലാഷങ്ങളുടെ സ്ഥാനത്ത് ഭഗവത് സേവനാഭിലാഷം കൊണ്ടുവരണം. കുടുംബം, സമൂഹം, രാജ്യം തുടങ്ങിയവയോടുള്ള സ്നിഗ്ധതയിൽ ഇന്ദ്രിയാസ്വാദനത്തിന്റെ വ്യത്യസ്ത മുഖങ്ങൾ ഉൾപ്പെടുന്നു. എപ്പോൾ ഈ ആഗ്രഹം ഭഗവത് സംതൃപ്തിക്കായി പരിവർത്തനം ചെയ്യപ്പെടുന്നുവോ, സ്ഥിതിഭേദം ചെയ്യപ്പെടുന്നുവോ, അപ്പോൾ അത് ഭക്തിഗത സേവനം എന്ന് വിശേഷിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വായിക്കാമോ വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഞാൻ വായിക്കാം മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അർജുനൻ തന്റെ സ്വകീയ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനായി മാത്രമാണ് തന്റെ സഹോദരന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചതെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ ദർശിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഭഗവത് സന്ദേശമായ ശ്രീമദ് ഭഗവത്ഗീത ശ്രവിച്ചപ്പോൾ അദ്ദേഹം തീരുമാനം മാറ്റുകയും ഭഗവാനെ സേവിക്കുകയും ചെയ്തു. അപ്രകാരം പ്രവർത്തിക്കുകയാൽ അർജുനൻ ഭഗവാന്റെ പ്രസിദ്ധ ഭക്തനായി തീർന്നു. കാരണം മൈത്രിയിലൂടെ ഭഗവത് സേവനം നിർവഹിക്കുക വഴി അർജുനൻ ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കിയെന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നു. യുദ്ധവും മൈത്രിയും അർജുനനും കൃഷ്ണനുമൊക്കെ അവിടെയുണ്ട്. എന്നാൽ ഭക്തിയുത സേവനം മുഖേന അർജുനൻ ഒരു വ്യത്യസ്ത വ്യക്തിയായി മാറി. ആകയാൽ പ്രവർത്തനങ്ങളിലെ ഈ വിധമുള്ള നിശ്ചിത മാറ്റങ്ങളെയാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും സൂചിപ്പിക്കുന്നത്. ഏതൊരു വ്യതിചലനവും കൂടാതെ ഭഗവാനെ സേവിക്കണമെന്നതാണ് കുന്തി ദേവിയുടെ ആഗ്രഹം. അതായിരുന്നു അവരുടെ പ്രാർത്ഥനയും. ഈ കലർപ്പറ്റ ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഭഗവത് സംബന്ധി അല്ലാത്ത ഒന്നിൽ അഥവാ ഭഗവാന്റെ പദ്ധതിയിൽ ഇല്ലാത്ത ഒന്നിന്റെ സേവനത്തിലാണ് സാധാരണയായി നമ്മുടെ ശ്രദ്ധ തിരിയുന്നത്. ഭഗവത് സേവനത്തിലേക്ക് എപ്പോൾ കാര്യപരിപാടികൾ മാറ്റപ്പെടുന്നുവോ അഥവാ ഭഗവത് സേവന സംബന്ധ പ്രവർത്തനങ്ങളാൽ എപ്പോൾ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുന്നുവോ അപ്പോൾ അതിനെ കലർപ്പറ്റ ശുദ്ധ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീമതി കുന്തി ദേവി ആ പരിപൂർണത ആഗ്രഹിക്കുകയും അതിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത് വായിക്കണോ? ഹരേ കൃഷ്ണ. അടുത്ത വേറെ ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ശാന്തി മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള കുന്തി ദേവിയുടെ വാത്സല്യം ഭക്തി ഉത്സേവന പരിധിക്ക് അതീതമായിരുന്നില്ല. എന്നാൽ ഭഗവത് സേവനവും ഭക്ത സേവനവും അഭിന്നമല്ല. ചിലപ്പോഴൊക്കെ ഭഗവത് ഭക്ത സേവനം ഭഗവത് സേവനത്തെക്കാൾ അധികം മൂല്യമുള്ളതാകുന്നു. എന്നാൽ ഇവിടെ പാണ്ഡവരോടും വൃഷ്ണികളോടും കുന്തി ദേവിക്കുള്ള വാത്സല്യം കുടുംബ ബന്ധത്താലുളവായതാകുന്നു. ഭൗതിക ബന്ധത്താൽ ഉണ്ടായ ഈ സ്നേഹബന്ധനം മായയാലുളവായ ബന്ധനമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ശരീരം അല്ലെങ്കിൽ മനസ്സിലാൽ ഉണ്ടാകുന്ന ചാർച്ച ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താലാകുന്നു. പരമാത്മാവുമായി ബന്ധപ്പെട്ട സുസ്ഥാപിതമായ ആത്മബന്ധങ്ങൾ യാഥാർത്ഥ്യ ബന്ധങ്ങളാകുന്നു. കുടുംബ ബന്ധങ്ങളെ ഛേദിക്കാൻ ആഗ്രഹിച്ചപ്പോൾ കുന്തി ദേവി യഥാർത്ഥത്തിൽ ഉപരിപ്ലവമായ ബന്ധത്തെ ഛേദിക്കുക എന്നതാണ് അർത്ഥമാക്കിയത്. ഭൗതിക ബന്ധത്തിനു കാരണം ഉപരിപ്ലവമായ ബന്ധമാകുന്നു. എന്നാൽ ആത്മാവാലുളവായ ബന്ധം സ്വാതന്ത്ര്യത്തിനു ഹേതുവാകുന്നു. ആത്മാവും തമ്മിലുള്ള ഈ ബന്ധം പരമാത്മാവുമായുള്ള ബന്ധമെന്ന മാധ്യമത്തിലൂടെ സുസ്ഥാപിതമാകുന്നു. അന്ധകാരത്തിൽ വീക്ഷിക്കുന്നു എന്നത് വീക്ഷണമല്ല. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ വീക്ഷിക്കുന്നു എന്നത് അന്ധകാരത്തിൽ വീക്ഷിക്കാനാവാത്ത സൂര്യനെയും മറ്റു സർവ്വതിനെയും വീക്ഷിക്കുന്നു എന്നതിനെ അർത്ഥമാക്കുന്നു. ഭക്തി ഉത്സേവനത്തിന്റെ മാർഗമാണത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. കുന്തി ദേവി എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭക്തിയുത സേവനം ചെയ്യണം. ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധമാണ് ശാശ്വതമായ ബന്ധം. ബാക്കിയുള്ള ബന്ധങ്ങളെല്ലാം ഭൗതികമായി നമ്മളെ ബന്ധിക്കപ്പെടുത്തുകയാണ്.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ബന്ധം, ആത്മാവും പരമാത്മാവും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടൂ. അല്ലാതെയുള്ള ബന്ധങ്ങൾ, നമ്മുടെ ഈ ഫാമിലി, സുഹൃത്ത് ബന്ധങ്ങൾ, ഈ ഭൗതിക ലോകത്തുള്ള ബാക്കി എല്ലാ ബന്ധങ്ങളും നമ്മളെ ബന്ധനത്തിലാക്കുകയാണ്. നമുക്ക് അതിൽ അറ്റാച്ച്മെന്റ് വന്നാൽ നമുക്ക് അതിൽ ആഗ്രഹം കൂടും. അങ്ങനെ നമ്മൾ വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് പെടുകയാണ് ചെയ്യുന്നത്. ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണം. അതിന് ഈ പാശത്തെ ഛേദിച്ച് എന്റെ മനസ്സ് വ്യതിചലിക്കാതെ ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് കുന്തിദേവി പ്രാർത്ഥിക്കുന്നു. ഇനി അവസാനത്തെ ശ്ലോകം, അവസാനമായിട്ട് കുന്തിദേവിയുടെ പ്രാർത്ഥനയാണ്. എല്ലാ ഭഗവാനിൽ എല്ലാ അനുഗ്രഹം, ഭഗവാനെ പ്രകീർത്തിക്കുകയാണ് ഇവിടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണ്യർഷ്യ ഭാവതീതൃക് രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്ഥി ഹരാവതാര യോഗേശ്വരാഖില ഗുരു ഭഗവാൻ നമസ്തേ. യോഗേശ്വരാഖില ഗുരു ഭഗവാൻ നമസ്തേ. ഭഗവാനെ ഇവിടെ നമസ്കരിക്കുന്നു. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണ്യർഷ്യ ഭാവതീതൃക് രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്തി ഹരാവതാര യോഗേശ്വരാഖില ഗുരു ഭഗവാൻ നമസ്തേ. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീനിലെ ശ്ലോകം ഒന്ന് കാണിക്കാവോ? കാണുന്നില്ലേ മാതാജി? ഇല്ലേ മാതാജി? 43 കാണാനില്ലേ? ശ്രീകൃഷ്ണ 2 ലൈനെ കാണാം. ഇപ്പോഴും കാണുന്നുണ്ടോ മാതാജി? മാതാജി? ഹരേ കൃഷ്ണ. കാണുന്നുണ്ടല്ലോ. ഓക്കെ മാതാജി, ചിലപ്പോ സൂം ചെയ്യോ, സൂം ഔട്ട് ചെയ്ത് നോക്കൂ സ്ക്രീന്. മാതാജിയുടെ സ്ക്രീൻ ഒന്ന് സൂം ഔട്ട് ചെയ്താൽ. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണ്യർഷ്യ ഭാവനിദ്രുക് രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ദ്വിജ സുരാർത്തി ഹരാവതാര യോഗേശ്വരാഖില ഗുരു ഭഗവാൻ നമസ്തേ. അല്ലയോ കൃഷ്ണ, കൃഷ്ണ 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 സഖ അർജുന തോഴ. അപ്പൊ ഇവിടെ 2 വട്ടം കൃഷ്ണ പറയുന്നുണ്ട്. ആദ്യം പറയുന്ന കൃഷ്ണൻ തന്നെ. കൃഷ്ണ സഖ എന്ന് പറയുമ്പോ ഇവിടത്തെ പറയുന്ന കൃഷ്ണ എന്ന വാക്ക് അർജുനനെ ചിലപ്പോൾ കൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്. അർജുനനെയാണ് പറയുന്നത്. അപ്പൊ ആ കൃഷ്ണ അർജുനനാണ്. അർജുനന്റെ സഖ, അർജുനന്റെ തോഴ എന്നാണ് ഈ കൃഷ്ണ സഖയുടെ അർത്ഥം. അർജുന തോഴ. വൃഷ്ണ്യർഷ്യ ഭാവ നിദ്രുക്, അല്ലയോ വൃഷ്ണി വംശത്തിന്റെ അധിപ. പ്രപഞ്ച നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണ് അങ്ങ്. അങ്ങയുടെ ശൗര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയ ധാമത്തിന്റെ നിയന്താവാണങ്ങ്. ഭക്തർക്കും ബ്രാഹ്മണർക്കും ഗോക്കൾക്കും ഉണ്ടാകുന്ന എല്ലാ കൊടിയ വിപത്തുകളിൽ നിന്നും അങ്ങ് അവരെ സംരക്ഷിക്കുന്നു. എല്ലാ ദിവ്യശക്തികളും അങ്ങിൽ കുടികൊള്ളുന്നു. ഈ സമഗ്ര പ്രപഞ്ചത്തിന്റെ ഗുരുവാണങ്ങ്. സർവശക്തനായ പരമദൈവം അങ്ങാകുന്നു. അനന്തശക്തിമാനായ അങ്ങയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഒന്നുകൂടെ നമുക്ക് വായിക്കാം. അല്ലയോ കൃഷ്ണ അർജുന തോഴ, അല്ലയോ വൃഷ്ണി വംശാധിപ. പ്രപഞ്ച നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണ്. എല്ലാ ആസുരിക ശക്തികളുടെ അന്തകനാണ്. അങ്ങയുടെ ശൗര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയ ധാമത്തിന്റെ നിയന്താവാണങ്ങ്, അല്ലെ? ആധ്യാത്മിക ധാമത്തിന്റെ എല്ലാം നിയന്താവ്. ഭക്തർക്കും ബ്രാഹ്മണർക്കും ഗോക്കൾക്കും ഉണ്ടാകുന്ന എല്ലാ കൊടിയ വിപത്തുക്കൾക്കും അങ്ങ് അവരെ സംരക്ഷിക്കുന്നു. ഇപ്പൊ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. അപ്പൊ ഇതാണ് വിനാശായ ച ദുഷ്കൃതാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പ്രപഞ്ച നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ശക്തികൾക്ക് അന്തകൻ. പരിത്രാണായ സാധൂനാം. സാധൂനാം എന്ന് പറഞ്ഞാൽ ആരാ? ഭക്തർ, ബ്രാഹ്മണർ, ഗോക്കൾ, ഇവർക്കെല്ലാം സംരക്ഷണം കൊടുക്കുന്നു. വിപത്തുകളിൽ നിന്ന് സംരക്ഷണം കൊടുക്കുന്നു. എല്ലാ ദിവ്യശക്തികളും അങ്ങിൽ കുടികൊള്ളുന്നു.
എല്ലാം ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. ഈ സമഗ്ര പ്രപഞ്ചത്തിന്റെയും അഖില ഗുരു യോഗേശ്വര അഖില ഗുരു ഭഗവൻ നമസ്തേ. അഖില ഗുരു സകല പ്രപഞ്ചത്തിന്റെയും ഗുരുവാണ്. സർവശക്തനായ പരമദൈവം അങ്ങാകുന്നു. അനന്തശക്തിമാനായ അങ്ങയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. യോഗേശ്വര, ഓ യോഗേശ്വര, എല്ലാ അഷ്ടസിദ്ധികളുടെയും നാഥനാണ് യോഗേശ്വരൻ. ഓ ആധ്യാത്മിക ഗുരു, എല്ലാ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ എല്ലാം ഗുരു. ഓ ഭഗവാൻ, ഭഗവാനെ, ഭഗവാനെ. ഭഗവാൻ എന്നുള്ള വാക്ക് നമുക്കറിയാം 6 ഐശ്വര്യങ്ങൾ ചേർന്നതാണ്. പരാശര മുനി പറഞ്ഞു 6 ഐശ്വര്യങ്ങൾ ഉള്ളവനാണ് ഭഗവാൻ. ഏതൊക്കെയാണ് 6 ഐശ്വര്യം? 6 ഐശ്വര്യങ്ങൾ: യശസ്, കീർത്തി, ജ്ഞാനം, സമ്പത്ത്, ബലം, സമ്പത്ത്, കീർത്തി, വൈരാഗ്യം, വൈരാഗ്യം, സൗന്ദര്യം. സൗന്ദര്യം, ഐശ്വര്യം. അപ്പോ ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ വീര്യം ശക്തി വിഷയശ്രിയ ജ്ഞാനവൈരാഗ്യോശൈവ ശരണം ഭഗ ഇതിങ്കന. അപ്പൊ ഭഗവാന്റെ 6 അഷ്ടൈശ്വര്യങ്ങൾ നിറഞ്ഞവനാണ് അങ്ങ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നിന്നെ നമസ്കരിക്കുന്നു എന്ന് അവസാനത്തെ മന്ത്രത്തില് ഭഗവാനെ പ്രണമിക്കുകയാണ് കുന്തിദേവി. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം കൂടെ നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. അടുത്ത ആരെങ്കിലും വായിക്കാമോ? ഞാൻ വായിക്കുന്നത് മാതാജി വായിച്ചു. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച സംക്ഷേപ വിവരണം ശ്രീമതി കുന്തിദേവി ഇവിടെ നൽകിയിരിക്കുന്നു. സർവശക്തനായ ഭഗവാന് അദ്ദേഹത്തിൻ്റെതായ ശാശ്വതീന്ദ്രിയധാമമുണ്ട്. അവിടെ അദ്ദേഹം സുരഭിഗോക്കളെ പരിപാലിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു. അനേകായിരം ഐശ്വര്യദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. തന്റെ ഭക്തരെ പുനരാർജിക്കാനും ഭരണച്ചുമതലയുള്ളവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമാധാന വ്യഞ്ജക ഘടകങ്ങളാകുന്ന രാഷ്ട്രീയ കക്ഷികളെ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. അനന്തമായ ശക്തിയാൽ അദ്ദേഹം സൃഷ്ടി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം സംഭവിക്കാതെ സദാ വീരസമ്പൂർണനായി നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് മുഖ്യ ഘടകങ്ങളാകയാൽ ഗോക്കളും ബ്രാഹ്മണരും ഭഗവത് ഭക്തന്മാരും ഒക്കെ അദ്ദേഹത്തിന്റെ സവിശേഷ അഭീഷ്ടത്തിന് പാത്രമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ കുന്തിദേവിയുടെ പ്രാർത്ഥനകളാണ് നമ്മൾ ഇത്രയും 4 ആഴ്ചയായിട്ട് കണ്ടത്. ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോ മനസ്സിലാക്കിയല്ലേ, എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അപ്പൊ കുന്തിദേവിക്ക് ഭഗവാനോടുള്ള ആദ്യം ഭഗവാൻ പോവുകയാണോ എന്നുള്ള സങ്കടം കൊണ്ട് ആ ഹൃദയത്തില് ഇടുത്തി വീഴുന്ന പോലായിരുന്നു. ഭഗവാൻ തിരിച്ച് ഹസ്തിനപുരം വിട്ട് തിരിച്ച് ദ്വാരകയിലേക്ക് പോകുന്നു എന്നറിയുമ്പോ കുന്തിദേവിക്ക് വിഷമം സഹിക്കാൻ വയ്യാതെയാണ് ഓടി വന്ന് ഭഗവാനോട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിട്ടു, അപ്പോഴെല്ലാം സംരക്ഷിക്കാൻ അങ്ങ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ പ്രശ്നങ്ങളും എണ്ണി എണ്ണി പറയുന്നുണ്ട്. അവിടെ എല്ലാം ഭഗവാനോട് ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം നീ തന്നു എന്നല്ല പ്രാർത്ഥിക്കുന്നത്, അതെല്ലാം വന്നതുകൊണ്ട് അപ്പോഴെല്ലാം അങ്ങയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നെ സംരക്ഷിക്കാൻ. ഭഗവാനോട് അത്രയും കാൽക്കൽ വീണ് നന്ദി പ്രകടിപ്പിക്കുകയാണ് കുന്തിദേവി. അങ്ങനെ ഭഗവാൻ പോകുമ്പോ കുന്തിദേവിക്ക് വളരെ വിഷമം വന്നു. ഇനി ഞങ്ങൾക്ക് ആരുണ്ട്, അങ്ങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കിട്ടിയതെല്ലാം ഇല്ലാതായി പോവില്ലേ, ഇതെല്ലാം ഉള്ളത് അങ്ങുള്ളത് കൊണ്ടല്ലേ, അല്ലാതെ നമ്മള് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവാൻ എപ്പോഴും നമുക്ക് സംരക്ഷണമായിട്ടുണ്ട്, ഇനി അങ്ങ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് കുന്തിദേവി പെട്ടെന്നാണ് മനസ്സിലാക്കിയത് ഇതെല്ലാം ഞാൻ ഭൗതികമായിട്ടുള്ളതാവില്ലേ, ഇതെല്ലാം മായയിലല്ലേ, എനിക്ക് കുടുംബവുമായിട്ടുള്ള ബന്ധം ആണല്ലോ ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്, എല്ലാം എന്റെന്ന് ഞാൻ ചിന്തിക്കുകയാണല്ലോ. അപ്പോഴാണ് കുന്തിദേവി പിന്നെ അവസാനത്തെ പ്രാർത്ഥനയിൽ എന്ത് പറയുന്നു, എനിക്ക് ഈ സ്നേഹപാശത്തിൽ നിന്ന് എനിക്ക് മുക്തി തന്നാലും, ഈ സ്നേഹ ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളാണ് എന്നെ ഇങ്ങനെ ചിന്തിപ്പിച്ചത്, അതുകൊണ്ട് എനിക്ക് ഈ ബന്ധങ്ങളിൽ നിന്ന് എല്ലാം വിച്ഛേദിക്കൂ, ആ ബന്ധങ്ങളോടുള്ള അറ്റാച്ച്മെന്റ് എനിക്ക് മാറ്റിത്തരൂ, എന്റെ മനസ്സ് പൂർണ്ണമായി ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ ആയിട്ടുള്ള അനുഗ്രഹവും ശക്തിയും തരണേ എന്ന് കുന്തിദേവി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മളും അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ പ്രാർത്ഥനകളൊക്കെ നമ്മളിങ്ങനെ പഠിക്കുന്നത് ആ ഉയർന്ന ഭക്തന്മാര് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവര് കൂടെ നമ്മളുടെ ഭാവം അതിലേക്ക് അങ്ങനെ വളർത്തണം. എന്താണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇതിനു മുമ്പ് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്, നമ്മളുടെ ഓരോ ആവശ്യങ്ങൾ
എന്താണ് എന്റെ പ്രശ്നങ്ങൾ മാറ്റി തരണേ, എന്റെ അസുഖങ്ങൾ മാറ്റി തരണേ, എന്റെ മക്കളുടെ കല്യാണം നടക്കണം, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടണം, സാമ്പത്തികമായിട്ട് എനിക്ക് ഉയരണം, എല്ലാം നമ്മുടെ ആവശ്യങ്ങൾ പറയാണ്. അപ്പൊ ഇവിടെ ഭക്തന്മാരുടെ പ്രാർത്ഥനയിൽ കൂടെ നമുക്ക് പഠിക്കാം ഭഗവാനോട് എന്താണ് നമ്മൾ ചോദിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ കുന്തിദേവിയുടെ പ്രാർത്ഥന കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച ശരിക്കും ഭീഷ്മസ്തുതിയാണ് എടുക്കേണ്ടത്. പക്ഷെ ഇതിപ്പോ ദാമോദര മാസം ആയതുകൊണ്ട് നമ്മൾ ദാമോദരാഷ്ടകമാണ് അടുത്ത ആഴ്ച എടുക്കുന്നത്. ദാമോദരാഷ്ടകത്തിലെ 8 ശ്ലോകങ്ങൾ നോക്കി അതിന്റെ അർത്ഥവും നമുക്ക് നോക്കാം. പിന്നെ ഇന്ന് ഏകാദശി പാരണ സമയം നാളെ പാരണ വീട്ടേണ്ടത് 6:13 തൊട്ട് 10:08 വരെയാണ് സമയം. അതിനുള്ളിൽ പാരണം വീട്ടുക. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഏകാദശി ആശംസകൾ. കൂടുതൽ ഭക്തിയിലേക്ക് എല്ലാവർക്കും ഉയരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വാഞ്ചാകൽപതരുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ की जय, प्रभुपाद की जय. हरे कृष्ण. हरे कृष्ण माता जी, हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ, ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി.